श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वितं सावधूतं परिजनसहितं कृष्ण चैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्णा करुणा सिन्धो दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छकल्पतरुभ्यश्च कृपासिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पंचतत्त्वात्मक कृष्ण भक्तरूपासुरभक्तावतारं भक्ताख्यानं नमामि भक्तशक्तिं नित्यानन्दमहनौमि सर्वानन्दकरं परमहरिनामं वन्दे शिरोमणि नमो महावदन्याय कृष्णप्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने नमो विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामी निधामने नमस्ते सरस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधर जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय हरे कृष्णाय कृष्ण भक्ताय नमः की जय। हरे कृष्ण माता जी स्क्रीन കാണാവോ हरे कृष्ण प्रभु जी കാണാം हरे कृष्ण मिनी माता जी हरे कृष्ण प्रभु जी हरे कृष्ण രാജവിദ്യ രാജഗുഹ്യ യോഗം രാജവിദ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന വിദ്യ ഉയർന്ന ജ്ഞാനം അല്ലെ രാജഗുഹ്യം ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം ഇതൊക്കെയാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത് ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങൾ അല്ലെ നമ്മൾ പഠിച്ചു 18 അധ്യായങ്ങളിൽ എന്താണ് അതില് മധ്യത്തിലുള്ളതാണ് ഇന്ന് എടുക്കുന്നത് അല്ലെ 9ാമത്തെ അധ്യായം അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നത് ശ്രീ ഭഗവാനുവാച ഇദം തേ ഗുഹ്യതമം പ്രവശ്യാമ്യന്യ സൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതിരഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. ഭഗവാൻ ഈ 9ാം അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങള് നമ്മള് അത് മനസ്സിലാക്കിയിട്ട് ആ ഉപദേശങ്ങൾ കേട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ എല്ലാ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകും എന്ന് ഭഗവാൻ പറഞ്ഞു. അർജുനൻ എന്തുകൊണ്ടാ പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ ഭഗവാനിൽ ഒരിക്കലും അസൂയാലുവായിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും രഹസ്യമായിട്ടുള്ള കാര്യം അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. രാജവിദ്യാരാജഗുഹ്യം പവിത്രമിതം ഉത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഭഗവാൻ ഇനി പറയുന്ന ഈ എന്താണ് വിദ്യ, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങള് സുസുഖം കർത്തും അവ്യയം എന്ന് പറയുന്നു. എന്താണ്? ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അല്ലെ, നേരത്തെ ധ്യാനയോഗമൊക്കെ ഉപദേശിച്ചപ്പോഴും അർജുനൻ പറഞ്ഞല്ലേ, മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതൊക്കെ വളരെ പ്രയാസപ്പെട്ടതാണെന്ന് പറഞ്ഞല്ലേ. ഭഗവാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്ന ഈ വിദ്യ എന്താണ്? എല്ലാവർക്കും, അർജുനനും മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും എന്താണ് സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ. അശ്രദ്ധദാനാ പുരുഷാ ധർമ്മസ്യ പരന്തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ശത്രുഘ്നയാ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജന്മമരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും വീണ്ടും എത്തുന്നു. അപ്പോ ഇപ്പൊ ഭഗവാൻ പറഞ്ഞല്ലേ, ഏറ്റവും സുഖമായിട്ടുള്ള കാര്യമാണ് ഇതെന്നല്ലേ. അപ്പോ എന്താണ്? അപ്പോ എല്ലാവരും ചോദിക്കാം ഒരു ചോദ്യം, എന്താണ്? അങ്ങനെ ഇത്രയും എളുപ്പമായിട്ടുള്ള വഴിയാണ് ഇതെങ്കിൽ എന്താണ് എല്ലാവരും സ്വീകരിക്കാത്തത്? ഈ മാർഗം എന്താണ് എല്ലാവരും സ്വീകരിക്കാത്തത് എന്നല്ലേ ഭഗവാൻ ഇവിടെ പറയുന്നു. ഈ ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാനാവില്ല എന്ന് പറയുന്നല്ലേ. അവരെന്താവുക? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മമരണങ്ങളുടെ ആ ചക്രത്തിൽ പെട്ടുകൊണ്ടേയിരിക്കുന്നല്ലേ. അപ്പോ നമ്മൾ പഠിച്ചു നേരത്തെ അല്ലെ,
എന്താണ് ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭം. അങ്ങനെയുള്ള ആത്മാക്കള് എന്താണ് അങ്ങനെ ഇത്രയും കുറവാണെന്ന് പറയുന്നത് അല്ലെ. എന്താണ് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഈ ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത് അല്ലെ. അപ്പോ അതിന് തയ്യാറാവാത്തവർ, ഈ ശാസ്ത്രങ്ങളൊന്നും വിശ്വാസമില്ലാത്തവർ അല്ലെ, അവർക്കൊരിക്കലും ഭഗവാനെ പ്രാപിക്കാനാവില്ല എന്ന് പറയുന്നു. അവർക്ക് ഇത്രയും എളുപ്പമായിട്ടുള്ള വഴി എന്താണ് അവർക്ക് സ്വീകാര്യമല്ല അല്ലെ. ഭഗവാൻ പറഞ്ഞു തരുന്നു എന്താണ് കുറെ മറ്റുള്ള യുഗങ്ങളിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. തപസ് ചെയ്യുക, യജ്ഞങ്ങൾ ചെയ്യുക അല്ലെ, അങ്ങനെയുള്ള വലിയ വിഗ്രഹ ആരാധനകൾ ചെയ്യുക, അതൊന്നും വേണ്ട. ഈ കലികത്തിൽ എന്തേ പറയുന്നുള്ളൂ, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിട്ട് അല്ലെ. എന്താണ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന ആ മഹാമന്ത്രം അല്ലെ, അത് ജപിക്കാനോ തത്രാർപ്പിത നിയമിത സ്മരണേന കാല, ആ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് യാതൊരു റൂൾസ് ആൻഡ് റെഗുലേഷനും ഇല്ല അല്ലെ, യാതൊരു എന്താണ് നിബന്ധനകളും ഇല്ല അല്ലെ. എന്നിട്ടും ആൾക്കാർ ഇതില് എന്താണ് താല്പര്യമില്ല അല്ലെ. എന്താണ് പ്രഭുപാദർ പറയും അൺഫോർച്ചുനേറ്റ്, അവരൊക്കെ എന്താണ് നിർഭാഗ്യവാന്മാരാണെന്ന് പറയും. ഇത്രയും എന്താണ് എളുപ്പമായിട്ടുള്ള മാർഗം അല്ലെ. നമ്മളൊരു പൊട്ടക്കിണറിൽ വീണു അല്ലെ. അപ്പൊ നമ്മള് ആരെങ്കിലും ഒരു കയറിട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ, ആ കയറിൽ പിടിച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുക അല്ലെ. അല്ലെ നമ്മൾ അവിടെ വീണെടുത്ത് കിടന്നിട്ട് ആലോചിക്കുക നമ്മൾ എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് വീണു എന്ന് പറഞ്ഞിട്ട് അല്ല അല്ലെ. വേഗം എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക കയറ് പിടിച്ചിട്ട് അല്ലെ. അപ്പൊ അതുപോലെയാണ് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വീണുപോയി, ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ അല്ലെ, ആ സമുദ്രത്തിൽ വീണു, അവിടുന്ന് രക്ഷപ്പെടാനാണ് അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്താണ് കൃഷ്ണൻ തന്നെ കൃഷ്ണൻ ഈ ഭഗവത്ഗീതയിൽ കുറെ ഉപദേശങ്ങൾ നൽകിയിട്ട് അത് ആരും ജീവിതത്തിൽ പാലിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ തന്നെയാണ് വീണ്ടും ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ട് കാണിച്ചു തന്നിട്ടുള്ളത്, നമുക്ക് എളുപ്പമായിട്ടുള്ള വഴി പറഞ്ഞിട്ടുള്ളത് ഹരിനാമം, ഇത് ജപിച്ചാൽ മാത്രം മതിയെന്ന്. അപ്പൊ എന്താണ് അങ്ങനെയുള്ള വഴി നമ്മളെല്ലാവരും തിരഞ്ഞെടുക്കണം അല്ലെ. ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് അത്. എന്താണ് അത് ജപിക്കുന്നതിനായിട്ട് യാതൊരു നമ്മുടെ ജീവിതചര്യ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല അല്ലെ. നമ്മൾ എല്ലാം ചെയ്യുന്നതെല്ലാം എന്താണ് നമ്മുടെ ജോലി എല്ലാം, നമ്മുടെ കുടുംബം, അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യണം, അവർക്ക് വേണ്ടുന്നതൊക്കെ. അതിന്റെ കൂടെ ഭഗവാന്റെ തിരുനാമം ജപിക്കും. മായാ തദമിതം സർവം ജഗദവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി നചാഹം തേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു, സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഭഗവാൻ ആണ് ഈ പ്രപഞ്ചത്തിൽ എല്ലായിടും വ്യാപിച്ചു കിടക്കുന്ന അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടല്ലേ, അനേകം ബ്രഹ്മാണ്ടങ്ങൾ ആ ഭഗവാന്റെ വിസ്തരണങ്ങളിൽ നിന്ന് എന്താണ് കാരണോദകശായി വിഷ്ണുവിൽ നിന്നൊക്കെ ഉണ്ടാവുന്നല്ലേ. എല്ലാം എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ അല്ലെ, അങ്ങനെ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായക എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നു അല്ലെ. എല്ലാം അപ്പോ എന്താണ് എല്ലാം എന്താണ് ഭഗവാനിലാണ് കുടികൊള്ളുന്നത് അല്ലെ. ഇവിടെ കാണാം എന്താണ് ആ വൃന്ദാവനത്തിൽ നടന്നിട്ടുള്ള ഒരു ലീലയാണിത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഭഗവാൻ തന്റെ കുഞ്ഞു വായിൽ ആ ബ്രഹ്മാണ്ടം മുഴുവൻ കാണിച്ചു കൊടുക്കുകയുണ്ടായി യശോദാമ്മക്ക്. അപ്പോ ഒരിക്കല് ആണ് കൃഷ്ണനും കൂട്ടുകാരും ബലരാമനും കൂട്ടുകാരും ഒക്കെ അവിടെ കളിക്കുന്ന സമയത്ത് കൃഷ്ണൻ അവിടെ നിന്ന് മണ്ണ് വാരി കഴിക്കുന്നുണ്ടായിരുന്നു. അത് ബലരാമൻ കണ്ട് യശോദാമ്മയോട് പോയിട്ട് പറഞ്ഞു കൊടുക്കുകയുണ്ടായി, ആണ് കൃഷ്ണൻ മണ്ണ് വാരി കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോഴും യശോദാമ്മ എന്താണ് അവിടെ പോയി. അപ്പോഴ് ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഇല്ല ഞാൻ മണ്ണൊന്നും കഴിച്ചിട്ടില്ല. എന്താണ് ബലരാമൻ വെറുതെ കളവ് പറയുന്നതാണ്, ഈ കൂട്ടുകാരും ഒക്കെ കളവ് പറയുന്നതാണെന്ന് പറഞ്ഞു അമ്മയെ വിശ്വസിപ്പിക്കാൻ. നമുക്കറിയാം ചെറിയ കുട്ടികളോടൊക്കെ എന്തെങ്കിലും അവരെന്തെങ്കിലും വികൃതി ഒപ്പിച്ചിട്ട് അവരോട് ചോദിച്ചു കഴിഞ്ഞാല് ഇല്ല ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയാം അല്ലെ. അപ്പൊ അതേപോലെ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ മണ്ണൊന്നും വാരി തിന്നിട്ടില്ല, ഇനി അഥവാ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ എന്റെ വായിൽ നോക്കിക്കൊള്ളുന്നു വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ. അല്ല എന്താണ് യശോദാമ്മ ആ വെറുതെ എന്താണ് ഉണ്ണിക്കണ്ണന്റെ വായിലേക്ക് നോക്കുകയുണ്ടായി. അപ്പോൾ വായിൽ നോക്കിയപ്പോൾ മണ്ണല്ല അവിടെ കണ്ടത്, എന്താണ് ഈ ബ്രഹ്മാണ്ടം മുഴുവനായിട്ട് കാണാൻ സാധിച്ചു. അതിലെന്താണ് സൂര്യനും ചന്ദ്രനും പർവ്വതങ്ങളും സമുദ്രവും എല്ലാ ദേവി ദേവന്മാരും എല്ലാവരെയും കാണാൻ സാധിച്ചു. പശുക്കളും ഗോപന്മാരും എല്ലാം യമുനയും എല്ലാം കാണാൻ സാധിച്ചു. ഇതിന്റെ കൂടെ യശോദാമ്മയെയും കാണാൻ സാധിച്ചു. യശോദാമ്മയെ ഉണ്ണിക്കണ്ണനെയും ആ വായിൽ കാണാൻ സാധിച്ചു. അപ്പൊ യശോദാമ്മ അത് കണ്ടപ്പോൾ തന്നെ എന്താണ് ആ ബോധരഹിതയായി. ആ യോഗമായ അതിൽ നിന്നും യശോദാമ്മയെ മറക്കുകയുണ്ടായി. പിന്നീട് അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടായില്ല. എന്താണ് യശോദാമ്മ വാത്സല്യ ഭാവത്തിലാണ് ഉണ്ണിക്കണ്ണനോടല്ലേ. അവര്
കൊച്ചു കുട്ടിയായിട്ടാണ്, മകനായിട്ടാണ് കരുതുന്നത് അല്ലെ. ഇതാണ് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാലോ പിന്നീട് ആ ഭക്തിഭാവവും അല്ലെ, എന്താണ് ഒരു ദാസിയുടെ ഭാവമാവും അല്ലെ, ഒരു സെർവന്റിന്റെ പോലെയാവും അല്ലെ, ഭഗവാന് സേവനങ്ങൾ ചെയ്യുക അല്ലെ. അത് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. ഭഗവാൻ ഒരു അമ്മയുടെ സ്ഥാനമാണ് യശോദാമ്മയിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളത്, അത് തന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് യോഗമായ അതിനെ മറച്ചു വെക്കുകയുണ്ടായി. പിന്നീട് അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടായില്ല. അപ്പൊ ഇതൊരു ചെറിയ രീതിയിലുള്ള ഭഗവാന്റെ ആ വിശ്വരൂപം കാണിക്കുന്നത്. എന്നാല് നമ്മൾ 11ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപം ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അർജുനന്. അത് അത്രയും ഭയാനകമായിട്ടുള്ളതാണ്. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. സാധാരണ ജനങ്ങൾക്ക് ദൃശ്യനല്ല ഭഗവാൻ, സർവ്വവ്യാപിയെങ്കിലും ഭൗതികേന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യനല്ല അദ്ദേഹം. നമുക്ക് കാണാൻ കഴിയില്ലെങ്കിൽ കൂടി വാസ്തവത്തിൽ എല്ലാം അദ്ദേഹത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോ ഇതാണ് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നല്ലേ. എന്താണ് ആ ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നു, പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സദൈവ ഹൃദയേഷു വിലോകേന്ദിയം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. എന്താണ് നമ്മുടെ പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് കണ്ണുകൾക്ക് ദൃശ്യനാണ് എപ്പോഴും ഭഗവാൻ എന്ന് പറയുന്നു. അല്ലാതെ നമ്മുടെ ആ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ടോ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആ ജ്ഞാനം വെച്ചിട്ടൊന്നും ഭഗവാനെ കാണാനോ മനസ്സിലാക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പോ രൂപഗോസ്വാമി പറയുന്നു, അത് ശ്രീകൃഷ്ണനാമാദിനാമവിഗ്രഹേന്ദ്രിയ സേവൻ മുഖേഹി ജിഹ്വാദി സ്വയമേവ സ്ഫുരതി. നമ്മള് ഭക്തി സേവനത്തിൽ കൂടി മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇതെങ്ങനെ തുടങ്ങണം? നമ്മുടെ നാവിൽ നിന്ന് തുടങ്ങണം എന്ന് പറയുന്നു ഭക്തി സേവനങ്ങൾ. എങ്ങനെയാണ് നാവിൽ നിന്ന് തുടങ്ങുക? ഒന്ന് നമ്മള് ഭഗവാന് നിവേദിച്ചിട്ടുള്ള ഭഗവത് പ്രസാദം കഴിക്കുക, അത് നമ്മളെ ശുദ്ധീകരിക്കും. 2 ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഇത് രണ്ടും നമ്മളെ ശുദ്ധീകരിക്കും. അങ്ങനെ നമുക്ക് ഭഗവാനെ കാണാനും ഭഗവാന്റെ രൂപം, ഗുണം, ലീല ഇവയൊക്കെ മനസ്സിലാക്കാനും സാധിക്കും. മയാ ദ്വേഷേണ പ്രകൃതി സുയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലെ. നമ്മൾ ആ ഗോലോക ചാർട്ടിലൊക്കെ കണ്ടു അല്ലെ. ഓരോരോ ഭഗവാന്റെ ആ ഓരോരോ ശ്വാസങ്ങള് ഉള്ളിലേക്ക് എടുക്കുമ്പോഴും ഓരോരോ വിടുമ്പോഴും ഓരോരോ പ്രപഞ്ചങ്ങൾ ഉണ്ടാവുകയും അതൊക്കെ ഉൾവലിയുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അവ ചാനന്തി മാം മൂഢ മാനുഷ്യം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. അപ്പോ ഭഗവാനെ ഒരു മനുഷ്യന്റെ രൂപത്തിലായിട്ട് കാണുമ്പോൾ മൂഢന്മാർ നിന്ദിക്കുന്നു. അവർ വിചാരിക്കുന്നു നമ്മളെയൊക്കെ പോലുള്ള ഒരു സാധാരണ മനുഷ്യനാണെന്ന് അല്ലെ. അതാണോ ഭഗവാൻ? അല്ല അല്ലെ. ഭഗവാൻ ആ 7 വയസ്സുള്ളപ്പോഴാണ് 7 ദിവസം ഇടത് കൈയുടെ ചെറുവിരൽ കൊണ്ട് ഗോവർദ്ധന പർവ്വതത്തെ 7 പകലും 7 രാത്രിയും എടുത്തുയർത്തിയത് അല്ലെ. അപ്പൊ ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് 25 കിലോമീറ്ററോളം ചുറ്റളവുള്ളതാ അല്ലെ. ഭഗവാൻ ആ കാളിയൻ സർപ്പത്തിന്റെ മുകളിൽ അതിന്റെ തലയുടെ മുകളിൽ നൃത്തം ചെയ്യുകയുണ്ടായി അല്ലെ. പിന്നെന്താണ് വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി അല്ലെ. ഇതൊന്നും ഒരു സാധാരണ മനുഷ്യന് സാധിക്കുന്നതല്ല അല്ലെ. എന്നാല് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ, മൂഢന്മാര്, അവരങ്ങനെയാണ് കരുതുന്നത് അല്ലെ. അവർക്ക് ഭഗവാന്റെ ഈ അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവമൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാൻ കൃഷ്ണന്റെ ആനന്ദമയവും ജ്ഞാനമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് അറിയാത്ത പല പണ്ഡിതന്മാരും ഗീതാഭാഷ്യകർത്താക്കളും കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന് കരുതി പുച്ഛിക്കുന്നു. കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാറ്റിന്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന് അവർ അറിയുന്നില്ല. കൃഷ്ണന്റെ ഈ വിധമുള്ള അതീന്ദ്രിയ ഗുണങ്ങൾ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അപ്പോ ഭഗവാന്റേത് സച്ചിദാനന്ദമയമാണ് അല്ലെ. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. ഭഗവാന്റേത് സച്ചിദാനന്ദമയമായിട്ടുള്ള ആ ശരീരമാണ് അല്ലെ. നമ്മുടെതൊക്കെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അതൊക്കെ ഇവിടെ നശിക്കുന്നതാണ് അല്ലെ. ഭഗവാന്റെ ശരീരത്തിനോ ഒന്നും നാശമില്ല ഒരിക്കലും. അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഓ ഇവിടെ പറയുന്നു കൃഷ്ണന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്ന്. ഭഗവാനിലെ അസൂയ പൂണ്ടവർക്കും ഒക്കെ
മുക്തി നൽകിയിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാലും അത് എന്താണ് അത് ശരിയായ രീതിയിലുള്ളതല്ല. എന്താണ് ആ സായുജ്യ മുക്തിയാണ്. അതെന്താണ് അതൊരു ശരിയായ രീതിയിലല്ല. ഭഗവാനിൽ അലിയുന്നത് പോലെയുള്ള, ഭഗവാനിൽ ലയിക്കുന്നത് പോലുള്ളതാണ്. എന്നാൽ പൂതനക്ക് ഭഗവാൻ മോക്ഷം നൽകിയിട്ടുണ്ടായി അല്ലെ. പൂതന എന്തിനാണ് ഭഗവാന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്? ഭഗവാനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ആ കംസനെ അയച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു അല്ലെ. എന്താണ് ആ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നു അല്ലെ. ഒരു എന്താണ് ദേവതയെ പോലെ എന്താണ് ഒരുങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. യശോദാമ്മയുടെ എല്ലാവരുടെയും മുന്നിലൂടെയാണ് പൂതന ഉണ്ടായത്. അവരൊക്കെ വിചാരിച്ചു ഏതോ ദേവത വന്നിട്ടുള്ളതാണ് ഉണ്ണിക്കണ്ണനെ കാണാനെന്ന്. അപ്പൊ അവര് എന്താണ് പോയി അവിടെ ഉണ്ണിക്കണ്ണനെ എടുത്തിട്ട് ഉണ്ണിക്കണ്ണന് പാല് കൊടുക്കണ്ടായി അല്ലെ. എന്നാല് ഉണ്ണിക്കണ്ണൻ ആ പാല് കുടിച്ചുകൊണ്ടേ അവിടെ തന്നെ നിന്നു അല്ലെ. അതാണ് ഭഗവാനെ നമ്മൾ ഒരിക്കലും സമീപിച്ചാൽ ഭഗവാൻ പിന്നെ വിടില്ല എന്നാ പറയുന്നത്. ഭഗവാൻ ആ ഭക്തനെ പിന്നീട് വിടില്ല. അപ്പൊ നമ്മള് എന്താണ് ഭഗവാന്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം അല്ലെ. അപ്പൊ ആ പൂതന എന്തിനാണ് വന്നിട്ടുള്ളത്? ഭഗവാനെ വധിക്കാനായിട്ടുള്ളതെന്ന് വന്നത് അല്ലെ. എന്താണ് ആ വിഷം പുരട്ടിയുള്ള പാല് കൊടുത്തിട്ടല്ലേ. അപ്പൊ എന്താണ് വിഷം ആരാ കുടിക്കുക? ശിവനല്ലേ. ആ പാലായി കടിഞ്ഞപ്പോൾ വിഷം അത്രയും കുടിച്ചത് ശിവദേവനാണ് അല്ലെ. അതുകൊണ്ടാണ് ശിവനെ നീലകണ്ഠൻ എന്ന് വിളിക്കുന്നത് അല്ലെ. വിഷമൊക്കെ അപ്പൊ എന്താണ് ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ശിവനോട് പറഞ്ഞു, വിഷമൊക്കെ നീ കുടിച്ചോളൂ, പാല് ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ എന്താണ് ആ പൂതനക്ക് അമ്മയുടെ സ്ഥാനം നൽകിയിട്ട് മോക്ഷം നൽകി എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ഭഗവാൻ ആ പൂതനയുടെ പാല് കുടിച്ചല്ലേ. അതുകൊണ്ട് തന്നെ ഒരു അമ്മയുടെ സ്ഥാനമായിട്ട് നൽകിയിട്ട് മോക്ഷം നൽകിയിട്ടുണ്ടായി. അപ്പൊ എന്താണ് ഭഗവാനെ വധിക്കാനായിട്ട് വന്നിട്ടുള്ള ആ പൂതനക്ക് വരെ മോക്ഷം കൊടുക്കാൻ സാധിച്ചു അല്ലെ. അപ്പൊ ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ ഭഗവാന് കഴിയും. ഇതൊന്നും എന്താണ് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് അറിഞ്ഞുകൂടാ. അവരൊരു സാധാരണ മനുഷ്യനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. മോകാശാമോക കർമ്മണോ മോഹജ്ഞാനാവിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിയും മോഹിനിയും ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായിപ്പോന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർ നിരീശ്വരവാദികൾ അല്ലെ. അവര് പലതരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്തുന്നല്ലേ. അതിനായിട്ട് അവർ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുന്നല്ലേ. എന്നല്ലോ അവരുടെ അതൊന്നും പൂർത്തീകരിക്കാതാവുമ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ ജന്മം എടുത്തുകൊണ്ടേയിരിക്കുന്നു. അവരുടെ പ്രയത്നങ്ങളെല്ലാം പാഴായി പോകുന്നല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറയുന്നല്ലേ. സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് ചെയ്യുമ്പോൾ അതിന്റെ എന്താണ് ഫലങ്ങളൊക്കെ അത് വീണ്ടും വീണ്ടും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ വീണ്ടും വീണ്ടും ജന്മം എടുത്തുകൊണ്ടേയിരിക്കണം. മഹാത്മാനസ്തു മാം പാർത്ത ദൈവീം പ്രകൃതിം ആശ്രിത ഭജന്ത്യാനന്യ മനസ്സോ ജ്ഞാത്വാഭൂതാദിം അവ്യയം. അല്ലയോ പാർത്ത, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരല്ലേ, എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തി സേവനം ചെയ്യുന്നവരൊക്കെ അവരെന്താണ് പറയുന്നത്? അവരെപ്പോഴും സുരക്ഷിതരാണെന്ന് പറയുന്നു. ഭഗവാന്റെ ആ ദൈവിക പ്രകൃതിയല്ല, അവരെപ്പോഴും സുരക്ഷിതരാണെന്ന് പറയുന്നു. അവരെ എന്താണ് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ അവരെ ഭഗവാൻ തന്നെ എപ്പോഴും സംരക്ഷിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം, അദ്ദേഹം മാധവേന്ദ്രപുരി എന്ന ആചാര്യനാണ് നമ്മുടെ പരമ്പരയിലെ എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ഈശ്വരപുരിയുടെയും ഗുരുവാണ് മാധവേന്ദ്രപുരി. അദ്ദേഹം ഗോവർദ്ധനത്തില് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് അവിടെയൊക്കെ എന്താണ് തിരുനാമ സങ്കീർത്തനം നടത്തിക്കൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് അവരൊക്കെ എല്ലാം ഉപേക്ഷിച്ചിട്ടുള്ളവരാ അല്ലെ. അവര് എന്താണ് എന്തെങ്കിലും മധുക്കരി ചെയ്യുക എന്ന് പറയും. മറ്റുള്ള വീടുകളിലൊക്കെ പോയിട്ട് ഭിക്ഷ അയച്ചിട്ട് കിട്ടുന്ന എന്തെങ്കിലും എന്താണ് കിട്ടിയിട്ടുള്ളത് 3-4 വീടുകളിലെ ഒരു ദിവസം പോകുള്ളൂ. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഭഗവാന് നിവേദിച്ചിട്ട് കഴിക്കും പ്രസാദമായിട്ട്, ഇല്ലെങ്കിൽ ഒന്നും കഴിക്കില്ല. അങ്ങനെ മാധവേന്ദ്രപുരിക്ക് ഒരു ദിവസം ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മാധവേന്ദ്രപുരി അവിടെ ഇരുന്നിട്ട് തന്നെ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോഴവിടെ ഒരു കുട്ടി അവിടെ വരികയുണ്ടായി. കുട്ടി ഒരു മൺകുടം നിറയെ പാലുമായിട്ട് അവിടെ വരികയുണ്ടായി. അങ്ങനെ അത് മാധവേന്ദ്രപുരിക്ക് കൊടുക്കുകയുണ്ടായി. മാധവേന്ദ്രപുരി ചോദിച്ചു, എവിടുന്നാണ് കുട്ടി? ഇത് എന്റെ അമ്മ തന്നയച്ചതാണെന്ന് പറഞ്ഞിട്ട് മാധവേന്ദ്രപുരിക്ക് കൊടുക്കുകയുണ്ടായി.
മാധവേന്ദ്രപുരി ഇത് ഭഗവാന് നിവേദിച്ച് കഴിക്കുകയുണ്ടായി. അത് കഴിഞ്ഞപ്പോൾ രാത്രിയിൽ മാധവേന്ദ്രപുരിയുടെ സ്വപ്നത്തില് വീണ്ടും എന്താണ് ആ ഉണ്ണിക്കണ്ണൻ വരികയുണ്ടായി. ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, നേരത്തെ അങ്ങയുടെ അടുത്ത് ഞാൻ വന്നിട്ടുള്ളത് ഞാനാണ്. ഞാൻ ഈ ഗോവർദ്ധനത്തിന്റെ പർവ്വതത്തിന്റെ അടിയില് ഒരു ഗുഹയിലാണ് ഉള്ളത്. എന്നെ ഇവിടെ നിന്ന് മോചിപ്പിക്കണമെന്ന് പറയുകയുണ്ടായി. പണ്ട് കാലത്ത് എന്താണ് മുഗളന്മാരൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ തകർക്കുന്ന ആ സമയത്ത് എന്താണ് ആൾക്കാരൊക്കെ അതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ സ്ഥലങ്ങളിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഗോവർദ്ധനത്തിന്റെ അടിയിലുള്ള ഒരു ഗുഹയില് ആ ഗോപാലിന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു ഭഗവാന്റെ. അപ്പോ എന്താണ് അങ്ങനെ മാധവേന്ദ്രപുരി മറ്റുള്ള ഭക്തന്മാരെയൊക്കെ കൂടി ഗോവർദ്ധന പർവ്വതത്തിൽ ആ ഗുഹയിൽ നിന്നും ഭഗവാന്റെ വിഗ്രഹം പുറത്തെടുക്കുക. അവിടെ ഒരു മനോഹരമായ ക്ഷേത്രം നിർമ്മിച്ചിട്ട് അവിടെ ഗോപാൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നുണ്ടായി. എന്നാൽ ഗോവർദ്ധന പർവ്വതം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. വൈഷ്ണവരൊന്നും എന്താണ് അതിനെക്കുറിച്ച് അറിയുന്ന ഭക്തന്മാരൊന്നും ഒരിക്കലും ആ ഗോവർദ്ധന പർവ്വതം ചവിട്ടില്ല. അപ്പോ എന്താണ് ഒരിക്കലും ചൈതന്യ മഹാപ്രഭു ആ ഗോവർദ്ധന പർവ്വതം പരിക്രമം ചെയ്യുന്ന സമയത്ത് ആ ഗോപാലിനോട് പ്രാർത്ഥിക്കണ്ടേ. അപ്പൊ ഗോപാലിനും ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട് ഇറങ്ങി വരണമായിരുന്നു. അപ്പോ അവിടെയുള്ള പൂജാരിയുടെ സ്വപ്നത്തില് ഗോപാൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എന്നെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് താഴേക്ക് എവിടെയെങ്കിലും മാറ്റണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവരവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ട് അവിടെ ആ ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയുണ്ടായി. അപ്പൊ ഇപ്പോഴും ഗോവർദ്ധന പരിക്രമം ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കാണാം ശ്രീനാഥ്ജി എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുന്ന രീതിയിലുള്ള വിഗ്രഹമാണ്. അപ്പൊ അത് എന്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ കാണാനായിട്ട് ഭഗവാൻ വീണ്ടും താഴേക്ക് വരികയുണ്ടായി. അപ്പൊ ഇപ്പോഴും ആ ക്ഷേത്രം അവിടെ കാണാം. സതതം കീർത്തയന്തോ മാം യതദന്തശ്ച ദൃഢാവൃത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോട് പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ ഇവിടെ എന്താ പറയുന്നത്, എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചു നിശ്ചയദാർഢ്യത്തോട് പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്റെ ഭക്തിയോടുകൂടി ആരാധന ഭഗവാന്റെ പ്രിയ ഭക്തന്മാർ അവരെ എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടും ഭഗവാന്റെ തിരുനാമം ജപിച്ചും ഭക്തിത സേവനങ്ങൾ ചെയ്തൊക്കെ എന്താണ് എല്ലാ സമയവും ഭഗവാന്റെ ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നല്ലേ. ഭഗവാനെ എപ്പോഴും പ്രണമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ പ്രഭുപാദരും അവരുടെ ശിഷ്യന്മാരൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു. ഭക്തി സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായി ഏകാദശി 17-ാം തീയതി വരുന്നുണ്ട്, വെള്ളിയാഴ്ച. മറ്റന്നാള് ഏകാദശിയാണ്. പറ്റുന്നവരൊക്കെ ഏകാദശി എടുക്കാം. അതിനെക്കുറിച്ച് നാളത്തെ ക്ലാസ്സിൽ പറയാൻ കൂടുതൽ. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചവയാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭിഷ്ടം നിറവേറുക തന്നെ ചെയ്യും. അപ്പോ ഏകാദശി ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് അല്ലെ. ആ വ്രതങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഭക്തിയിലെ പുരോഗമിക്കാൻ കഴിയും. ഇന്നലെ എന്താണ് രാധാഷ്ടമി ഒക്കെ ഉണ്ടായിരുന്നല്ലേ. അപ്പൊ രാധാഷ്ടമി വ്രതമൊക്കെ കുറെ ആൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ. അവർക്കൊക്കെ രാധാറാണിയുടെ കാരുണ്യം കിട്ടും. രാധാറാണിയുടെ കാരുണ്യം കിട്ടിയാൽ ഭഗവാന്റെയും കാരുണ്യം കിട്ടും എന്ന് പറയുന്നതാണ് കൃഷ്ണൻ പറയുന്നു നാരദമുനിയോട്. എന്താണ് രാധാറാണിയുടെ സത്യമായിട്ടും പറയുന്നു നാരദ, രാധാറാണിയുടെ കാരുണ്യമില്ലാതെ എന്റെ കാരുണ്യം ഒരിക്കലും ലഭിക്കില്ല എന്ന് കൃഷ്ണൻ തന്നെ പറയുന്നു അല്ലെ. അപ്പൊ രാധാറാണിയുടെ എന്താണ് അവതാര ദിനമായിരുന്നു ഇന്നലെ നമ്മളൊക്കെ ആഘോഷിച്ചത്. പിതാഹാമസ്യ ജഗതോ മാതാദാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ദൃക്സാമായുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ, അറിയേണ്ടതും പവിത്രമാകുന്നതും തന്നെ. ഭഗവാൻ ഇവിടെ പറയുന്നു ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഒക്കെ ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെയോ അറിയേണ്ടതും പവിത്രമാകുന്നതും പിന്നെ പ്രണവം മാത്രം എന്താണ്? ഓംകാരം. സാമ യജുർവേദങ്ങളും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. ആ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയതാരാണ്? ഭഗവാനാണല്ലേ. സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യമർത്യലോകം വിശന്തി
ഏവം ത്രൈധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലബന്ധി. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഇവിടെ പറയുന്നു എന്താണ്, നമ്മള് കുറെ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്താവുക, ആ പുണ്യങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് സ്വർഗലോകങ്ങളിലേക്ക് പോകും അല്ലെ. പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലോ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നരകലോകങ്ങളിലും പോകും അല്ലെ. ഇവിടെ പറയുന്ന അങ്ങനെ കുറെ പുണ്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാം കുറെ ആൾക്കാരൊക്കെ കുറെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യും അല്ലെ. എന്താണ് കുറെ എന്താ പറയാ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ് അല്ലെ. നമ്മൾ പഠിച്ചു അതൊക്കെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണം അല്ലെ. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഭഗവാന് സമർപ്പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത് അല്ലെ, അതിന്റെയൊക്കെ കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ പുണ്യകർമ്മങ്ങൾ ചെയ്താല് അതിന്റെ ഫലവും അനുഭവിക്കണം. അതിനെന്താ വേണ്ടത്, സ്വർഗലോകങ്ങളിലൊക്കെ അല്ലെ. എന്നാലോ ആ സ്വർഗലോകങ്ങളിൽ പോയാലും നമ്മുടെ ആ പുണ്യം ക്ഷയിക്കുമ്പോൾ തിരിച്ചു വരണം. ക്ഷീണേ പുണ്യേ മർത്തിയ ലോകം വിശന്നു. നമ്മൾ വീണ്ടും ആ ചെയ്തിട്ടുള്ള പുണ്യങ്ങളൊക്കെ തീരുമ്പോൾ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരണം. വീണ്ടും ജന്മ മരണ ചക്രങ്ങളിൽ പെടുന്നു അല്ലെ. അപ്പൊ എന്താണ്, അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയല്ലാത്ത മറ്റൊന്നും കിട്ടാനില്ല എന്ന് പറയുന്നു. ഇവിടെ കാണാം അല്ലെ, എന്താണ് ഒരു ആകാശത്തൊട്ടിൽ അല്ലെ. അതിലെന്താണ് നമ്മള് ഇവിടെ താഴെ നിന്ന് കയറും അല്ലെ, എന്നാലും മുകളിലെത്തും. നമ്മൾ അവിടെ മുകളിൽ തന്നെ നിൽക്കില്ല അല്ലെ, അത് വീണ്ടും കറങ്ങി തിരിച്ച് താഴെ തന്നെ വരും അല്ലെ. അതുപോലെയാണ് ജന്മമൃത്യു ജരാവധി ചക്രത്തില് വീണ്ടും ആവും നമ്മുടെ ആ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ. അനന്യചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 9:22. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും. ഭഗവാൻ ഇവിടെ പറയുന്നു അനന്യചിന്തയന്തോ അല്ലെ. എന്താണ്, വേറെ ഒരു ചിന്തയുമില്ലാത്ത എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരിക്കുന്നവർ, അവരുടെ എന്താണ് അവരുടെ യോഗവും ക്ഷേമവും ഒക്കെ ഭഗവാൻ വഹിക്കുന്നവർ എന്നല്ലേ. യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറയുന്നു. എന്താണ്, ആ LIC നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ വരികൾ ആണ് ആ യോഗക്ഷേമം വഹാമ്യഹം. അവർ LIC ആ മുദ്രണത്തിൽ അവർ എഴുതിയിട്ടുണ്ട്. ഇതെന്താണ്, ഭഗവത്ഗീതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. എന്നാല് ഭഗവാൻ തരുന്ന യോഗക്ഷേമമായിരിക്കുമോ അല്ല അല്ലെ. അത് നമ്മള് എന്താണ്, ചിലപ്പോ നമ്മള് ഈ ശരീരമൊക്കെ ഉപേക്ഷിച്ചാലായിരിക്കും നമ്മളെ കുടുംബത്തിനൊക്കെയാണ് അതിന്റെ കിട്ടുക അല്ലെ. ചിലപ്പോഴൊക്കെ നല്ല കാര്യം തന്നെയാണ്, ഭഗവത്ഗീതയിലെ വേർഡാണ് അതിലുള്ളത് അല്ലെ. അപ്പൊ ഭഗവാൻ തരുന്നത് അതുപോലുള്ള യോഗക്ഷേമമല്ല. നമുക്ക് ആത്മീയമായിട്ട് ഉന്നതി, അതുപോലെ തന്നെ ആത്മീയമായിട്ട് വേണ്ടുന്ന ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും ഭഗവാൻ നമുക്ക് തരും. ആണ് പറയുന്നത്, നമുക്ക് എന്താണ് വേണ്ടുന്നതെല്ലാം നൽകും, ഇല്ലാത്തതെല്ലാം അല്ല ഉള്ളതെല്ലാം നിലനിർത്തും, ഇല്ലാത്തതൊക്കെ നൽകുകയും ചെയ്യും. അപ്പോ എന്താണ്, അതിന്റെ മഹാമഹ്യം എന്ന വേർഡ് ഒരിക്കൽ ഒരു അർജുന ആചാര്യ എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ ഉണ്ടായിരുന്നു, ബ്രാഹ്മണൻ. അദ്ദേഹം ഇതിനൊക്കെ വ്യാഖ്യാനം എഴുതുകയായിരുന്നു. അപ്പൊ അദ്ദേഹം വായിച്ചു നോക്കി, ഈ ശ്ലോകം വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹം മഹാമ്യഹം എന്ന് പറയുന്നു, ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ വഹിക്കും, ഞാൻ അവർക്ക് എല്ലാം നൽകും, ഞാൻ അവരുടെ ആ ചുമതല ഏറ്റെടുക്കുമെന്ന്. വഹാമ്യഹം, ഞാൻ വഹിക്കും, അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ വഹിക്കും എന്ന് പറയുന്നു ഭഗവാൻ. അദ്ദേഹം വിചാരിച്ചു ഇതെങ്ങനെയാണ് ഭഗവാൻ തന്നെ വഹിക്കുക, അത് ശരിയല്ല, തെറ്റായ വേർഡാണെന്ന് പറഞ്ഞ് അദ്ദേഹം ആ വാക്ക് തിരുത്തുകയുണ്ടായി, അത് മാറ്റി എഴുതുകയുണ്ടായി. കരോമി അഹം എന്ന് പറഞ്ഞിട്ട് മാറ്റി എഴുതുകയുണ്ടായി. എന്നാലും അദ്ദേഹം അങ്ങനെ മാറ്റി എഴുതിയിട്ട് അവിടെ നിന്നും പോവുകയുണ്ടായി. അവരൊക്കെ എന്താണ് നേരത്തെ പറഞ്ഞ പോലെ അടുത്തുള്ള വീടുകളിലൊക്കെ പോയിട്ട് മദ്യക്കരി ചെയ്തിട്ട് കഴിയുന്നവരായിരുന്നു. അപ്പൊ അവര് ഭാര്യ മക്കളൊക്കെ അവിടെ ഉണ്ട്. അവരെ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ചിട്ട് മറ്റുള്ള വീടുകളിലൊക്കെ പോയി. അപ്പോഴവിടെ 2 കുട്ടികൾ വരികയുണ്ടായി. അവിടെ വന്ന് കഥകൾ മുട്ടിയിട്ട് കുറെ എന്താണ് പച്ചക്കറികളും പഴങ്ങളും ധാന്യങ്ങളും ഒക്കെ നൽകിയായി. അപ്പൊ അവര് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതൊക്കെ നിങ്ങളെ ഭർത്താവ് തന്നിട്ടുള്ളതാണ്. എന്താണ് കുറെ ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ്
അവര് രണ്ടുപേരും നിങ്ങൾ എവിടുന്നാ എന്നൊക്കെ ചോദിച്ചു. നമ്മൾ ഇവിടെ അടുത്ത് തന്നെയാണ്, നിങ്ങൾ പെട്ടെന്ന് വാങ്ങിക്കൂ, അല്ലെങ്കിൽ നിങ്ങളെ ഭർത്താവ് ഞങ്ങളെ തല്ലും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീക്ക് അത്ഭുതമായി. അത്രയും സ്വാത്വികനായിട്ടുള്ള ആളായിരുന്നു, ആരെയും ദ്രോഹിക്കാത്ത ആളായിരുന്നു. അപ്പോഴേ ആ സ്ത്രീ ചോദിച്ചു, എന്റെ ഭർത്താവ് അപ്പൊ അതില് കറുത്തിട്ടുള്ള കുട്ടി, അപ്പൊ അത് വന്നിട്ടുള്ളത് കൃഷ്ണനും ബലരാമനും ആയിരുന്നു. അപ്പൊ ആ കറുത്തിട്ടുള്ള കുട്ടി ശരീരത്തിലുള്ള ആ ഷോള് മാറ്റിയിട്ട് കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ മുതുകില് ഇങ്ങനെ മുറിഞ്ഞതായിട്ട് കാണപ്പെട്ടു, ഒരടിച്ച പോലുള്ള കല കാണപ്പെട്ടു. അപ്പോ അങ്ങനെ അവരവിടുന്ന് പോവുകയുണ്ടായി. അപ്പൊ ഈ സ്ത്രീ മക്കൾക്കും ഒക്കെ ഒക്കെ ഉണ്ടാക്കി, ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അവരൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം ഗൃഹനാഥൻ വരുമ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കും. സാധാരണ അദ്ദേഹം കൊണ്ടുവന്നിട്ടാണ് ഇവരൊക്കെ കഴിക്കുക അല്ലെ. പണ്ട് അങ്ങനെയാണ് പണ്ടൊക്കെ. ഗൃഹനാഥൻ ആദ്യം കഴിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കും അല്ലെ. അപ്പൊ ഇദ്ദേഹം വരുന്നതിന്റെ മുന്നേ തന്നെ അവരൊക്കെ കഴിക്കാൻ തുടങ്ങും. അപ്പൊ ആ സ്ത്രീക്ക് ഈ കുട്ടികളെ തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ ദേഷ്യം പിടിച്ചിട്ടുണ്ടായിരുന്നു. വന്ന അദ്ദേഹത്തിന് വഴക്ക് പറയാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് ഇതൊക്കെ ഇവിടുന്ന് കിട്ടി? എന്നെ കാത്തു നിൽക്കാതെയാണോ നിങ്ങൾ കഴിക്കുന്നത് എന്നൊക്കെ. നിങ്ങൾ നേരത്തെ കഴിച്ചില്ലേ? ആ കുട്ടികൾ പറഞ്ഞല്ലോ നിങ്ങൾ തന്നതാണെന്ന്. അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടല്ലേ നമുക്കൊക്കെ കൊടുത്തേച്ചിട്ടുള്ളത് എന്നൊക്കെ പറയാൻ തുടങ്ങി. നിങ്ങൾ ഇങ്ങനത്തെ ആളാണോ? ഇത്രയും ക്രൂരനാണോ? ആ ചെറിയ കുട്ടികളെ, നിഷ്കളങ്കരായ ആ കുട്ടികളെ തല്ലാൻ എന്താണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ വഴക്ക് പറയാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. അങ്ങനെ അദ്ദേഹത്തിന് തോന്നി, ആ കുട്ടികളെ കുറിച്ചൊക്കെ ആ സ്ത്രീ പറഞ്ഞു കൊടുത്തപ്പോൾ തോന്നി, ഇത് വേറെ ആരുമല്ല, ഭഗവാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. കൃഷ്ണനും ബലരാമനും ആണല്ലേ. നേരത്തെ അദ്ദേഹം ഡൗട്ട് ചെയ്തു. നേരത്തെ അദ്ദേഹം പറഞ്ഞു എല്ലാവരും ഭക്തന്മാരുടെ, ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നവരുടെ യോഗക്ഷേമമൊക്കെ അദ്ദേഹം വഹിക്കും എന്ന് പറയുന്നു. ഞാൻ വഹിക്കും എന്ന് പറയുന്നു, വഹാമ്യഹം എന്ന് പറയുന്നു. അതെങ്ങനെ ശരിയാവുക എന്ന് അദ്ദേഹം നേരത്തെ ഡൗട്ട് ചെയ്തല്ലേ. അപ്പൊ ഭഗവാൻ കാണിച്ചു കൊടുത്തു. ഭഗവാൻ കൃഷ്ണനും ബലരാമനും തന്നെ ആ അദ്ദേഹത്തിന് വേണ്ടുന്ന വിഭവങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാം അവിടെ കൊണ്ടുകൊടുത്തല്ലേ. അപ്പോ അതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകേണ്ടത്. അദ്ദേഹം വീണ്ടും അതിലെടുത്തിട്ട് തിരുത്തി എഴുതുകയുണ്ടായി. വഹാമഹ്യമേ എന്ന് തന്നെ ഭഗവാൻ കാണിച്ചു കൊടുത്തു അദ്ദേഹത്തിന്. ഒരു ഭഗവാനെ ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും യോഗക്ഷേമവും മഹാമ്യവും അത് ഭഗവാൻ നിർവഹിക്കും എന്നുള്ളത്, എല്ലാം നൽകുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ പിന്നീട് ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം ഉണ്ടായി. അങ്ങനെ വേറെയും ഒക്കെ കഥകൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഭഗവാന്റെ ഈ ശ്ലോകം എപ്പോഴും ചൊല്ലുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴും ഈ ശ്ലോകം ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ പത്നിക്ക് ഇദ്ദേഹം എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ദേഷ്യമായിരുന്നു. ഒരു ദിവസം പറയാൻ തുടങ്ങി, നിങ്ങൾ എല്ലാ ദിവസവും ഇത് ചൊല്ലും. ചിന്ത എന്തോ മാമേജന പരിഭാസം ശേഷ നിത്യാഭിയുക്താനം യോഗക്ഷേമം വഹാമ്യവും. എന്നിട്ട് ഞങ്ങളുടെ യോഗക്ഷേമമൊന്നും ആരും നോക്കുന്നില്ലല്ലോ, നിങ്ങൾ ഇതൊക്കെ മതിയാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൽ നിന്ന് ഈ ഭഗവത്ഗീത വാങ്ങിച്ചിട്ട് ഈ വരിയുടെ നിങ്ങളുടെ കരിക്കട്ട കൊണ്ട് വരഞ്ഞിട്ട് തട്ടിൻപുറത്തിടും. എന്നിട്ട് അദ്ദേഹത്തോട് പറയും, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയിട്ട് വാ എന്ന് പറയും. അങ്ങനെ അവര് പോയതിനു ശേഷം, ആ ഗൃഹനാഥൻ പോയതിനു ശേഷം അവിടെ ഒരു വണ്ടി നിറയെ കുറേ സാധനങ്ങളുമായിട്ട് ഒരു കുട്ടി വരികയുണ്ടായി. അപ്പൊ അതെല്ലാം ആ സ്ത്രീക്ക് കൊടുക്കുകയുണ്ടായി. എന്നിട്ട് ഇത് എവിടുന്നാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളെ ഭർത്താവിന്റെ സുഹൃത്താണ് ഇതൊക്കെ തന്നു വിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഒക്കെ അവിടെ കൊടുത്തിട്ട് പോവുകയുണ്ടായി. അപ്പോ ആ സ്ത്രീ അതൊക്കെ കൊണ്ട് നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടായി, വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഗൃഹനാഥൻ വരുമ്പോൾ എല്ലാം വീട് നിറയെ കുറെ സാധനങ്ങളൊക്കെ. അപ്പൊ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ ഒരു സുഹൃത്ത് കൊടുത്തു വിട്ടതാണെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കൊണ്ടുവന്നതാണ്. അപ്പൊ അദ്ദേഹം അത്രയും അത്ഭുതപ്പെട്ടു. എനിക്ക് സുഹൃത്തോ? എനിക്കായിട്ട് ഇതുപോലെ സഹായം ചെയ്യാനായിട്ട് എനിക്ക് യാതൊരു സുഹൃത്തുമില്ലല്ലോ ഇവിടെ എന്ന് പറഞ്ഞു. നിനക്ക് ആ കുട്ടിയെ ഒന്നുകൂടി കണ്ടു കഴിഞ്ഞാല് അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ കുട്ടി കാണാൻ വളരെ സുന്ദരനാണ്, എന്നാൽ അദ്ദേഹത്തിന്റെ മുഖത്താരോ കരി കൊണ്ട് വരച്ചിരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, ഇതാരാണ്? ഇത് ഭഗവാൻ തന്നെയാണ് അല്ലെ. രാവിലെ ആ സ്ത്രീ വരഞ്ഞിട്ടത്, കരിക്കട്ട കൊണ്ട് വരഞ്ഞിട്ടത് എവിടെയാണ്? ഭഗവാന്റെ മുഖത്താണ് അല്ലെ. ഇതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഭഗവത്ഗീത, ഭഗവാന്റെ ആ ഗീത അല്ലെ, ഭഗവാന്റെ കീർത്തനം, ഭഗവാൻ തന്നെ ഉപദേശിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീത അല്ലെ. അപ്പൊ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ആ പത്മപുരാണത്തിൽ പറയുന്നു, ഭഗവാന്റെ ആ ആദ്യത്തെ അധ്യായങ്ങള്, ആദ്യത്തെ 5 അധ്യായങ്ങള് ഭഗവാന്റെ മുഖവും, പിന്നീടുള്ള ആ 10 അധ്യായങ്ങള് ഭഗവാന്റെ കൈകളും, പിന്നീട് ഉദരവും,
പിന്നെ കാലുകളും ഒക്കെയാണ്, 17, 18 ഒക്കെ കാലുകളാണെന്ന് പറഞ്ഞിട്ട് പത്മപുരാണത്തിൽ പറയുന്നു. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ പിന്നീട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരായി മാറുകയുണ്ടായി. യാന്തി ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മദ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പം ആവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഇവിടെ പറയുന്നു ദേവന്മാരെ ആരാധിക്കുന്നവരല്ലേ, നമ്മൾ പഠിച്ചു സത്വഗുണത്തിലുള്ളവരൊക്കെ ദേവന്മാരെ ആരാധിക്കുന്നു. അവരെവിടെ എത്തിയാൽ ദേവന്മാരുടെ ലോകത്തെത്തും. പിതൃക്കളെ പൂജിക്കുന്നവരോ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളൊക്കെ ഉപാസിക്കുന്നവര് അവരുടെ ലോകത്തെത്തും. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാനോടൊപ്പം ജീവിക്കും, ഭഗവാനോടൊപ്പം ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെ ജീവിക്കും. ഇതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. 9-ാം അധ്യായത്തിൽ കുറെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയശ്യതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ സമർപ്പിക്കുന്നത് എന്തും, ഒരു ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്, സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് നമ്മള് സമർപ്പിക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കുന്നു എന്നല്ലേ. രണ്ടാമതായിട്ട് പറയുന്നത് ഇല അല്ലെ, ഒരു ഇല. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ് ഇല ഏതാണ്? തുളസി ഇല അല്ലെ. പിന്നെ ഒരു പൂ, ഏതെങ്കിലും പൂ. പിന്നെ എന്താണ്? എന്തെങ്കിലും ഒരു പഴം, അല്ലെങ്കിൽ അല്പം ജലം. അത് എന്താണ്? നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറയുന്നു. അശ്നാമി പ്രേതാത്മന എന്ന് പറയുന്നു, ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ കാണാം ഇസ്കോണിലെ ഭക്തന്മാർ കുറെ പ്രസാദമൊക്കെ ഉണ്ടാക്കി നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പൊ ഒരിക്കലും പ്രഭുപാദരുടെ അടുത്ത് ഒരു റിപ്പോർട്ടർ ചോദിച്ചു, നിങ്ങളിങ്ങനെ കുറെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കർട്ടനൊക്കെ ഇട്ട് ബെല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാല് അത് ഭഗവാൻ സ്വീകരിക്കുമോ? എന്താണ് ഇത്ര ഉറപ്പ് എന്ന് ചോദിച്ചു. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, ഭഗവാന്റെ വാക്കുകളിൽ എനിക്ക് വിശ്വാസമുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ പറയുന്നു അശ്നാമി പ്രേതാത്മന, അത് ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ തീർത്ത് പറയുന്നു. ഭഗവാന്റെ വാക്കുകളിൽ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പ്രഭുപാദർ പറയുകയുണ്ടായി. നമുക്കും ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ടാണ്. ഭഗവാൻ പറയുന്നു ഞാൻ സ്വീകരിക്കുന്നു. എന്താണ് ഭഗവാൻ നമ്മളോട് പറയുന്നത്? നമ്മൾ കുറെ പൈസ ചെലവുള്ള കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. ഒരു തുളസിയല എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും തുളസി അല്ലെ. അപ്പൊ എന്താണ് ആ തുളസി ഇല്ലാത്തവരൊക്കെ തുളസി നടുക. എന്താണ് തുളസി ഉള്ളിടത്ത് എന്താണ് അനർത്ഥങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. യമരാജനും അങ്ങനെ യമകിങ്കരന്മാരും എന്താണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയുന്നത്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് തുളസി. നമ്മുടെ ഒക്കെ പണ്ടുള്ള വീടുകളിലൊക്കെ മുറ്റത്ത് തുളസി തറയൊക്കെ ഉണ്ടായിരുന്നല്ലേ, അതിനെപ്പോഴും ദീപം വെച്ച് അതിന് പ്രദക്ഷിണം വെക്കുകയൊക്കെ ചെയ്യല്ലേ പണ്ടുള്ള ആൾക്കാരൊക്കെ അല്ലെ. നമ്മുടെ വീട്ടിലൊക്കെ കാറും അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എന്താണ് ആ തുളസി തറയൊക്കെ എടുത്ത് ചാടി അല്ലെ, അവിടെയൊക്കെ ടൈൽസ് ഒക്കെ ഇട്ട് എന്താണ് അങ്ങനെ നല്ല വൃത്തിയാക്കി വെച്ചല്ലേ. അപ്പൊ അതൊക്കെ പോയി നമ്മളെ വീട്ടിൽ നിന്നൊക്കെ അല്ലെ. അതൊക്കെ സംരക്ഷിക്കേണ്ടതാണ് നമ്മളെ. എല്ലാം എന്താണ് വീട്ടിന്റെ മധ്യത്തിലായിട്ട് മുറ്റത്തായിട്ട് ആ തുളസിത്തറ ഉണ്ടെങ്കിൽ അവിടെ അത് കടന്നിട്ട് ആ തുളസിയെ കടന്നിട്ട് ഒരു അനർത്ഥങ്ങളും നമ്മുടെ അടുത്തേക്ക് വരില്ലെന്നാ പറയാ. എന്താണ് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ടാണ് പണ്ടുള്ളവരൊക്കെ അതൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോ എന്താണ് അതിനെ പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് യാനിക്കാനി ചാപ്പാനി ബ്രഹ്മഹത്യതി കാണിച്ച താനി പ്രണശന്തി പ്രദക്ഷിണം. തുളസി മഹാറാണിയെ എന്താണ് പ്രദക്ഷിണം വെക്കുന്ന ഓരോ അടിയിലും ബ്രഹ്മഹത്യ പാവം പോലും ഇല്ലാതാവെന്ന് പറയുന്നത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് തുളസി മഹാറാണി. അപ്പൊ എന്താണ് നമ്മൾ എന്ത് തന്നെ നിവേദിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തൊക്കെ ഒരു തുളസി ഇല ഇടണം, എന്നാല് ഭഗവാന്. അപ്പൊ തുളസി ഭഗവാൻ അത്രയും പ്രിയസി മഹാറാണിയാണ്. വൃന്ദാവനം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? വൃന്ദാവനം എന്ന് പറഞ്ഞാൽ തുളസിയുടെ വനം എന്നാണ്. അപ്പൊ തുളസി മഹാറാണിയായിട്ട് തുളസി ഒരു ദേവി തന്നെയാണ്. വൃന്ദാവനത്തില് ഉണ്ട് തുളസി മഹാറാണി എന്ന് പറഞ്ഞിട്ട്. എന്താണ് ആ വൃന്ദാവനത്തിൽ വൃന്ദാകുണ്ടില് തുളസി മഹാറാണിക്കായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ തുളസി മഹാറാണി ഇമേജിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു പിക്ചർ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണുമോന്നറിയില്ല. ഇതാണ് തുളസി മഹാറാണിയുടെ പിക്ചർ. ലൈറ്റ് അടിച്ചിട്ട് അത്ര കാണില്ല. അപ്പൊ അവിടെ ക്ഷേത്രമുണ്ട് വൃന്ദാകുണ്ടിൽ.
ഇതാണ് തുളസി മഹാറാണി. അവിടെ തന്നെ വൃന്ദാകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് തുളസി മഹാറാണിക്കായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. എന്താണ് മനോഹരമായിട്ടുള്ള കയ്യില് തത്തയൊക്കെ പിടിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള രൂപമാണ് മഹാറാണി. അപ്പൊ ഇതൊരു സാധാരണ ചെടിയല്ല, ഇത് ഭഗവാന്റെ പ്രിയ ഭക്തിയാണ് തുളസി. അപ്പൊ എല്ലാറ്റിലും തുളസി ഉണ്ട്. ഭഗവാന്റെ പാദത്തിൽ ദിവസവും തുളസി വെക്കാം. ഭഗവാനെ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ എന്ത് തന്നെ നിവേദിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് തുളസിയിൽ ഇടണം. അപ്പൊ നമുക്ക് എന്താണ് അത്രയും പൈസ ചെലവില്ലാത്ത കാര്യങ്ങളാണ് അല്ലെ. നമുക്ക് തുളസി നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടാവും. പൂവ് അല്ലെ, ഏതെങ്കിലും പൂവ് മതി. ഇന്ന പൂവെന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഏതെങ്കിലും ഒരു പൂവ് അത് ഭഗവാനെ സമർപ്പിക്കാം. പിന്നെ ഏതെങ്കിലും പഴം, എന്ത് പഴമായാലും നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒരു പഴം അതും ഭഗവാനെ സമർപ്പിക്കാം. അല്ലെ, ഇതൊന്നും സമർപ്പിക്കാൻ കഴിയില്ലേ? ഇതൊന്നും ഇല്ല. വെള്ളം അല്ലെ, വെള്ളം ഇല്ലാത്ത വീട് എവിടെയെങ്കിലും ഉണ്ടാവുമോ? ഇല്ല അല്ലെ. ആ വെള്ളം ഒരു ഗ്ലാസ് കഴുകിയിട്ട് നമ്മൾ കുടിക്കുന്ന എടുക്കരുത്, വേറൊരു നല്ല ശുദ്ധമായ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതില് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു തുളസിയില ഇട്ടിട്ട് ഭഗവാനെ സമർപ്പിക്കാം. അപ്പൊ അത് എല്ലാവർക്കും സാധിക്കും അല്ലെ. ഒരു ഗ്ലാസ് വെള്ളം അല്ലെ, അത് എല്ലാവർക്കും സാധിക്കും. അപ്പൊ ഭഗവാൻ എല്ലാവർക്കും നേരത്തെ തന്നെ പറഞ്ഞു അല്ലെ, ഞാൻ പറഞ്ഞിരുന്ന ഈ കാര്യങ്ങളൊക്കെ സുസുഖം കർത്തും അവ്യയം, കാരണം നമുക്ക് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഭഗവാൻ പറഞ്ഞിരുന്നത് അല്ലെ. നേരത്തെ ധ്യാനയോഗത്തിൽ പറഞ്ഞ പോലുള്ള അത്ര വിഷമം പിടിച്ച കാര്യമൊന്നല്ല പറയുന്നു. ഇതൊക്കെ എല്ലാവർക്കും ലഭ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ അതെല്ലാവരും സമർപ്പിക്കുക ഭഗവാന്. അതിന്റെ എന്താണ് ആ ബെനിഫിറ്റ് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും എന്താണ് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അത് നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ ഇല്ലാതാക്കും. നമുക്ക് ആത്മീയമായിട്ട് ഉയരാനും ഒക്കെ സാധിക്കും. നമ്മള് എന്താണ് ആ വെള്ളമൊക്കെ ഭഗവാന് അത് നിവേദിച്ചിട്ട് അത് നമുക്ക് പ്രസാദമായിട്ട് കഴിക്കാം. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പൊ ഇതൊക്കെ ഭഗവാൻ സ്വീകരിക്കും. എന്താണ് നമ്മൾ നോക്കുന്നത്? നമ്മൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ സ്വീകരിക്കും എന്ന് പറയുന്നു. അപ്പൊ ഒന്നാമതായിട്ട് തുളസി ഇല, പിന്നെ പൂവ്, പിന്നെന്താണ് പഴങ്ങള്, പിന്നെ വെള്ളം അല്ലെ. ഇതെല്ലാം സമർപ്പിക്കാം. ഇതൊന്നും സാധിക്കാത്തവർക്കാണ് ഭഗവാൻ പറഞ്ഞത് വെള്ളമെങ്കിലും സമർപ്പിച്ചാൽ മതി. ഭഗവാന്റെ പ്രിയ ഭക്തനാണ് സുദാമ അല്ലെ. സുദാമ എന്താണ് ഭഗവാൻ നൽകിയിട്ടുള്ളത്? ഒരു നിങ്ങൾക്കൊക്കെ അറിയുന്ന ആ സ്റ്റോറിയൊക്കെ അല്ലെ, ഭാഗവത സപ്താഹത്തിലൊക്കെ കേൾക്കുന്നതാണ് അല്ലെ. എന്താണ് അവല് അല്ലെ. ഇപ്പോഴും അതുകൊണ്ട് അവൽ നിവേദ്യയിലൊക്കെ ഭഗവാന് കൊടുക്കുന്നല്ലേ. പണ്ടാര സുദാമ കൊടുത്തിട്ടുള്ളത് അല്ലെ. സുദാമക്ക് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് സുദാമ എന്ന അവല് കൊടുത്തത് അല്ലെ. നമുക്കെന്നാ എല്ലാം ഉണ്ട്, എന്നാലും ഏറ്റവും പൈസ കുറഞ്ഞതാണ് അവലല്ലേ. അപ്പൊ അതുകൊണ്ട് അവല് കൊടുക്കും. എന്താണ് അവല് കൊടുത്തു കഴിഞ്ഞാല് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പറയും. എന്താണ് സുദാമയുടെ ദാരിദ്ര്യം ഒക്കെ ഭഗവാൻ തീർത്തു അല്ലെ. അതൊക്കെ നമ്മുടെ എന്താണ് അതിബുദ്ധിയാണ് അല്ലെ. നമ്മൾ ഭഗവാനെല്ലാം സമർപ്പിക്കണം. അവലല്ല, ഭഗവാനെല്ലാം ഇഷ്ടമാണ് അല്ലെ. അങ്ങനെ അവല് നമുക്ക് ഇഷ്ടമാണ്, നമ്മൾ എല്ലാ ദിവസവും കഴിക്കുമോ? നമ്മൾ ഇല്ല അല്ലെ. ആ ഭഗവാനെല്ലാം ഇഷ്ടമാണ്. നമ്മളെ എന്താണ് സ്നേഹത്തോടും ഭക്തിയോടും കൂടി കൊടുക്കുന്നതാണ് നേരത്തെ പറഞ്ഞല്ലേ. നമ്മളെ സ്നേഹവും ഭക്തി അതാണ് ഭഗവാൻ നോക്കുക. നമ്മൾ കൊടുക്കുന്ന എന്താണ് സമർപ്പിക്കുന്നത് എന്നല്ല, നമ്മുടെ ഭാവമാണ് നോക്കുക അല്ലെ. സുദാമ എന്താ കൊടുത്തത്? സുദാമന്റെ അടുത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലെ. അടുത്ത വീടുകളിലൊക്കെ പോയിട്ട് എന്താണ് അഭിഷേകിച്ചിട്ട് കിട്ടിയിട്ടുള്ള നെല്ലൊക്കെ കുത്തിയിട്ട് അല്ലെ, അതുകൊണ്ടാണ് അവലുണ്ടാക്കി കൊടുത്തത്. അതും രാത്രിയിൽ. ഇപ്പൊ കല്ലും മണ്ണും നെല്ലും ഒക്കെ കലർന്നിട്ടുള്ള അവലാണ് ഭാര്യ ഒരു കിഴിയാക്കി കെട്ടിയിട്ട് തുണിയിൽ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ. അതെന്താണ്? സുദാമ വേർത്ത് നടന്ന് വേർത്തിട്ട് ആ തുണിയൊക്കെ വേർപ്പായിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ ധാരകയിലുള്ള ആ രാജാവായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ കഴിയുന്നത് അല്ലെ, ധാരകപതിയായിട്ട്. അപ്പൊ അവിടെ പോയാലും എല്ലാ സകല ഐശ്വര്യങ്ങളോടും കൂടി നിൽക്കുന്ന അവിടെ പോയപ്പോൾ, ആ കൊട്ടാരത്തിൽ പോയപ്പോൾ എന്റെ കയ്യിലുള്ള ഈ അവൽപ്പൊതി എങ്ങനെയാണ് കൊടുക്കുക ഭഗവാൻ എന്ന് ആലോചിച്ചിട്ട് സുദാമ അത് ഒളിപ്പിച്ച് വെച്ചല്ലേ. ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ അത് പിടിച്ചു വാങ്ങിക്കുന്നുണ്ടായി അല്ലെ. എന്റെ പത്നി എനിക്കായിട്ടൊന്നും തന്നില്ലേ എന്ന് ചോദിച്ചിട്ട് അത് പിടിച്ചു വാങ്ങിച്ചു കഴിക്കുകയുണ്ടായത് അല്ലെ. നമുക്കറിയാം ഒരു പിടി വാഴിയപ്പോൾ തന്നെ എത്രയോ ജന്മങ്ങൾക്ക് വേണ്ടുന്ന ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായി അല്ലെ. രണ്ടാമത് പിടി വാരുമ്പോൾ രുക്മിണി ദേവി കയ്യിൽ പിടിച്ചല്ലേ. എന്താണ് പിന്നീട് അതുകൂടി കഴിക്കുകയാണെങ്കിൽ രുക്മിണി ദേവി അവിടെ ദാസിയായിട്ട് ആ സുദാമയുടെ വീട്ടിൽ കഴിയേണ്ടി വരും. അപ്പൊ അങ്ങനെ സകല ഐശ്വര്യങ്ങളും നൽകിയിട്ടുണ്ടായി. അപ്പൊ പിന്നീട് ഇവിടെ കാണാം എന്താണ് ശബരി എന്താണ് നമ്മളൊക്കെ കേൾക്കുന്നത് അല്ലെ. ശബരിമല എന്നൊക്കെ ശബരി തപസ് ചെയ്തതാണ് അത് അല്ലെ. അപ്പൊ ആ ശബരി മാതംഗമുനിയുടെ ആശ്രമത്തിൽ അവരുടെ ഗുരു മാതംഗമുനിയായിരുന്നു. അപ്പൊ മാതംഗമുനി പറയുകയുണ്ടായി എന്താണ്, നിങ്ങളൊക്കെ ശിഷ്യന്മാരോടൊക്കെ പറയുകയുണ്ടായി, നിങ്ങൾ ഇവിടെ തന്നെ ഈ ആശ്രമത്തിൽ തന്നെ കഴിയണം. ഒരു ദിവസം ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇവിടെ വരും, അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തണം, അദ്ദേഹത്തിന് എല്ലാ സ്വീകരണങ്ങളും കൊടുക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. എന്നാൽ ആ ഗുരുവിന്റെ അഭാവത്തില് അവരെന്താണ് ശിഷ്യന്മാരൊക്കെ അവിടെ വിട്ടു പോവുകയുണ്ടായി. അതിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ശബരി എന്ന സ്ത്രീ അവരെപ്പോഴും
എന്താണ് ഭഗവാനെ കുറിച്ച് ഓർത്ത് ഭഗവാന്റെ തിരുനാമം ജപിച്ച് അവിടെ തന്നെ കഴിഞ്ഞു. അപ്പൊ എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് പഴങ്ങളൊക്കെ ശേഖരിച്ചു. അത് അവർക്ക് പ്രായമായപ്പോഴേ കണ്ണൊന്നും കാണാതെ വയ്യാതായി. അപ്പോഴവര് പഴങ്ങളൊക്കെ എടുത്തിട്ട് കടിച്ചു നോക്കും, മധുരമുള്ള പഴമാണോ, മധുരമുള്ളതാണെങ്കിൽ അത് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് മാറ്റിവെക്കും, അല്ലാതെ അതൊക്കെ കളയും. അങ്ങനെ ഒരു ദിവസം ശ്രീരാമചന്ദ്രൻ കുറെ വർഷങ്ങൾക്ക് ശേഷം ശ്രീരാമചന്ദ്ര ഭഗവാൻ അതുവഴി വരികയുണ്ടായി. അപ്പോ ശബരി അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തി ആ പഴങ്ങൾ എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് കടിച്ചു നോക്കിയിട്ട് മധുരമുള്ളതൊക്കെ ശ്രീരാമചന്ദ്ര ഭഗവാനെ കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ ലക്ഷ്മണൻ കാണുന്നുണ്ടായിരുന്നു. ലക്ഷ്മണൻ വിചാരിച്ചു, എന്താണ് ചെയ്യുന്നത്, എന്റെ ജ്യേഷ്ഠന് ആ സ്ത്രീ കടിച്ച പഴങ്ങളാണ് കൊടുക്കുന്നത് എന്ന്. രാമചന്ദ്ര ഭഗവാൻ ലക്ഷ്മണനെ നോക്കിയിട്ട് അനങ്ങാതെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രീരാമചന്ദ്ര ഭഗവാൻ അതൊക്കെ നല്ല സന്തോഷത്തോടു കൂടി കഴിക്കുകയുണ്ടായി. അങ്ങനെ അവസാനം ആ ശബരിക്ക് എല്ലാ കാരുണ്യവും നൽകിയിട്ടുണ്ടായി. അപ്പോ എന്താണ് ശബരി കൊടുത്തത്, ആ കടിച്ച പഴങ്ങളാണ് അല്ലെ. അത് ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ആ ശബരിയുടെ ഭാവം, ആ ഭഗവാനോടുള്ള ഭക്തി, അതൊക്കെയാണ് നോക്കിയത് അല്ലെ. ഇവിടെ നിങ്ങൾക്ക് കാണാം വിതുരരുടെ ഭക്തി. വിതുരരെ ഭഗവാനെ പലപ്പോഴും തന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, ഒരിക്കലേ ഞാൻ വരാമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഒരിക്കലും അവിടെ വന്ന സമയത്ത്, ഭഗവാൻ അവിടെ വന്ന സമയത്ത് വിതുര അവിടെ ഉണ്ടായിരുന്നില്ല. അതിൽ പുറത്തുപോയ സമയത്തായിരുന്നു വിതുരപത്നിയാണ് ഉണ്ടായിരുന്നത്. വിതുരപത്നി എന്തോ കുളിക്കുക അങ്ങനെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പൊ ആ ഭഗവാൻ അവിടെ വന്നപ്പോഴേ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആകെ വെപ്രാളപ്പെട്ടിട്ട് അവിടെ വന്നു. ഭഗവാനെ ഇരിക്കാൻ തന്നെ ഒരു ഇരിപ്പിടം തന്നെ കൊടുത്തില്ല. അപ്പൊ അവിടെ വന്നു. അപ്പൊ അവിടെ വേഗം നോക്കിയപ്പോൾ അവിടെ പഴങ്ങൾ കിടക്കുന്നു. ആ പഴങ്ങളൊക്കെ എടുത്തിട്ട് ഭഗവാന് കൊടുക്കാൻ തുടങ്ങി. അവിടെ പോയി ഇരുന്നിട്ട് ഭഗവാൻ ഓരോ പഴങ്ങളും പൊളിച്ച് കൊടുക്കാൻ തുടങ്ങി. പൊളിച്ച് കൊടുക്കുന്നത് എങ്ങനെയാണ്, പഴത്തിന്റെ തൊലി ഭഗവാന് കൊടുക്കുന്നു, പഴം കളയുന്നു. ആദ്യം നമ്മള് പഴം എടുത്തിട്ട് പൊളിച്ച പഴം എന്താ കിട്ടുക, നമ്മുടെ കയ്യിൽ തൊലി അല്ലെ. ആ തൊലി എടുത്തിട്ട് നേരെ ഭഗവാന് കൊടുത്തു. ആ പഴങ്ങളൊക്കെ പുറകിലേക്ക് ചാടുകയുണ്ടായി. അങ്ങനെ കുറെ അങ്ങനെ കൊടുത്തു. ഭഗവാൻ അതൊക്കെ കഴിച്ചു. അപ്പോഴാണ് വിതുരർ അവിടെ വരുന്നത്. വിതുരർ ചോദിച്ചു, നീ എന്തൊരു പാപമാണ് ചെയ്യുന്നത്, എന്ത് മഹാപാപമാണ് ഇത്, ഭഗവാന് പഴത്തിന്റെ തൊലിയാണോ കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ വഴക്ക് പറയുകയുണ്ടായി. എന്നാൽ ഭഗവാൻ അത് സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് സ്വീകരിച്ചു. അപ്പൊ ആ വിതുരപത്നിയുടെ ആ സ്നേഹം, ഭക്തി, അതൊക്കെയാണ് ഭഗവാനെ നോക്കിയിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഗജേന്ദ്രനെ അല്ലെ. ആ ഗജേന്ദ്രൻ ആനയുടെ ശരീരമായിട്ട് പോലും ഭഗവാനെ പ്രാർത്ഥിക്കുകയുണ്ടായി അല്ലെ. ഗജേന്ദ്ര സ്തുതി ശ്രീമദ് ഭാഗവതത്തിലുണ്ട്, വളരെ മനോഹരമായ സ്തുതി. അപ്പൊ അദ്ദേഹം ചെയ്തിട്ടുള്ള ആ പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള ആ ഭക്തിയുടെ ഫലമായിട്ട് അദ്ദേഹത്തിന് ആ ആനയുടെ ജന്മമായിട്ടും ഭഗവാനെ ഓർക്കാൻ സാധിച്ചു, ഭഗവാനെ സ്തുതിക്കാൻ സാധിച്ചു. അങ്ങനെ ഒരു താമരപ്പൂവ് എടുത്തിട്ട് ഭഗവാന്റെ നേരെ നീട്ടിയല്ലേ. ഭഗവാൻ ആ ഗരുഡന്റെ പുറത്ത് വന്നിട്ട് ആ ഗജേന്ദ്രന് മോക്ഷം നൽകിയുണ്ടായി. ശ്രീലപ്രഭുപാദരി അനേകം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാനെ സമർപ്പിച്ചിരുന്നു. ഇസ്കോണില് ചപ്പൻ ഭോഗ് എന്ന് പറയും, 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഭഗവാന് കൊടുക്കും. യശോദാമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു ഭഗവാന്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഉണ്ണിയായിരിക്കുന്ന ഉണ്ണിക്കണ്ണൻ 7 ദിവസം അല്ലെ, ഒരു ദിവസം 8 പ്രാവശ്യം യശോദാമ്മ കണ്ണന് ഭക്ഷണം കൊടുക്കും. അപ്പൊ ആ ഗോവർദ്ധന പർവ്വതം ഉയർത്തിയപ്പോൾ 7 ദിവസം ഒന്നും കഴിച്ചില്ല ഉണ്ണിക്കണ്ണൻ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ യശോദാമ്മ 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ഒരു ദിവസം 8 പ്രാവശ്യം കഴിക്കും അല്ലെ. അപ്പൊ 7 ദിവസത്തെ അതൊക്കെ ആയിട്ട് 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഉണ്ണിക്കണ്ണന് നൽകിയിട്ടുണ്ടായി. അപ്പൊ അത് ചപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 56 അല്ലെ, 56. അപ്പൊ അതെന്താണ് 56 തരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ചപ്പൻ ഭോഗ് എന്ന് പറയും. ഇസ്കോൺ ക്ഷേത്രങ്ങളൊക്കെ വിശേഷ ദിവസങ്ങളിലൊക്കെ എത്ര കൊടുക്കും, ഇതിലും എത്രയോ കൊടുക്കും. അവിടെ വെക്കാൻ തന്നെ നിങ്ങൾക്ക് രാധാഷ്ടമിയുടെ ഒക്കെ ഇന്നലെയൊക്കെ ഉണ്ടായ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് പിക്ചറൊക്കെ അല്ലെ. ഭഗവാൻ അത്രയും എന്തൊക്കെ നമുക്ക് പ്രഭുപാദർ പറയും, നമുക്ക് എന്തൊക്കെ ഭഗവാന് നൽകാൻ സാധിക്കുമോ അത്രയും മെച്ചപ്പെട്ട ആ വിഭവങ്ങൾ ഉണ്ടാക്കി സാധിക്കുമോ അതൊക്കെ നമ്മൾ നൽകും അല്ലെ. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പഠിച്ചു അല്ലെ, ആ ഗോലോക വൃന്ദാവനത്തിൽ 10,000-കണക്കിന് ലക്ഷ്മിമാർ എപ്പോഴും സേവനങ്ങൾ ചെയ്യാനുണ്ട്. അത് നമ്മളോട് കാരുണ്യം കാണിക്കുന്നു ഭഗവാൻ. തപസ്യ കൗന്ദേയ തത്പുരുഷാമതർപ്പണം. അപ്പോ അതും ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അതിന്റെ മുന്നായിട്ട് പറയാം എന്താണ്, ഇതൊക്കെ നമ്മൾ അങ്ങനെ സാധാരണ കാണാത്തതാണ് അല്ലെ. ഭഗവാന് ഇവിടെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കൊടുക്കുന്നത് എന്താണ്, ഒരു വെള്ള നിവേദ്യം എന്നൊക്കെ പറയും അല്ലെ. വെളുത്ത ചോറ് അല്ലെ, അതൊക്കെയാണ് കൊടുക്കുക അല്ലെ. അതിൽ ഉപ്പൊന്നും ചേർക്കില്ല എന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെയാണ് കൊടുക്കുക അല്ലെ. അത് പണ്ട് അവരെ ആ രീതിയിൽ പറഞ്ഞിട്ടുള്ളതായിരിക്കും. എന്നാൽ ഇസ്കോണിൽ എല്ലാം കൊടുക്കും, എല്ലാം ഭഗവാൻ സ്വീകരിക്കും. എന്നാൽ നമ്മൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിക്കുന്നതൊക്കെ കൊടുക്കുക. ചോറായാലും പൂരി ആയാലും ചപ്പാത്തി ആയാലും എന്ത് കറികളായാലും ഒക്കെ. എന്നാലും അതിലൊന്നും
ഉള്ളി വെളുത്തുള്ളി ചേർക്കില്ല. അതെന്താണ്? തമോ ഗുണത്തിലുള്ളതാണ്, അത് ചേർക്കില്ല. പിന്നെ നമ്മൾ ഇതിന്റെ ഒന്ന് ടേസ്റ്റ് നോക്കാൻ പാടില്ല അല്ലേ? നമ്മള് അമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കുമല്ലേ കുക്ക് ചെയ്തുകൊണ്ട്. അത് നോക്കരുത്. ഭഗവാന് കൊടുക്കുന്നത് നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്ത് ഭഗവാനാണ് ടേസ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തുളസിയില ഇട്ടിട്ട് ഭഗവാനെ സമർപ്പിച്ചാല് ഭഗവാൻ സ്വീകരിക്കും, എല്ലാം ഭഗവാൻ സ്വീകരിക്കും. അപ്പൊ ഇവിടെ പറയുന്നത് യത്കരോഷി യദശ്നാസി യജ്ജുഘോഷി തദാസി തപസ്യ കൗന്ദേയ തത്പുരുഷമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ ഇതെല്ലാം എന്തിനാ കൊടുക്കുന്നത് ചോദിക്കാൻ നേരത്തെ കുറെ വിഭവങ്ങൾ കണ്ട്. അപ്പൊ നമ്മൾ ഭക്ഷിക്കുന്നതൊക്കെ എന്താണ്? ആദ്യം ഭഗവാന് നിവേദിച്ചിട്ട് അത് പ്രസാദമായിട്ട് കഴിക്കണം അല്ലെ? നമ്മൾ ആദ്യമുള്ള ചാപ്റ്ററിലൊക്കെ പഠിച്ചല്ലേ? അങ്ങനെ അല്ലെങ്കിൽ സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് തൃപ്തിക്ക് വേണ്ടി കഴിക്കുമ്പോൾ അതെന്താണ്? പാപത്തെയാണ് ഭുജിക്കുന്നതെന്ന് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നോ അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറയുന്നത്. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്. എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. നമ്മള് എന്താണ് വ്രതങ്ങളൊക്കെ എടുക്കല്ലേ, അതെല്ലാം ഭഗവാന് സമർപ്പിക്കുക. നമുക്ക് ആത്മീയമായിട്ടുള്ള ആ ഉന്നതിക്ക് വേണ്ടിയിട്ട് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാം എന്ത് ചെയ്യുന്നുവോ അതൊക്കെ ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, എന്ത് ദാനം ചെയ്യുന്നുവോ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ? നമ്മൾ ധാരാളം ചാരിറ്റി കൊടുക്കും അല്ലെ? പലതരത്തിലുള്ള അതൊക്കെ എന്താണ് നേരത്തെ പറഞ്ഞല്ലേ? അതൊക്കെ എന്താണ്? അതിന്റെ ഗുണങ്ങളൊക്കെ അനുഭവിക്കുക, സ്വർഗലോകങ്ങൾ പോവേണ്ടി വരും അല്ലെ? എന്നാൽ ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നൊന്നും കർമ്മഫലങ്ങൾ വരില്ല അല്ലെ? അപ്പൊ നമുക്കറിയാം ബലിമഹാരാജാവ് അവസാനം എന്താണ്? തൻ്റെതാണ് ഇതൊക്കെ എന്നുള്ള ഒരു വിചാരമുണ്ടായി. അപ്പോഴാണ് ഭഗവാന് എന്താണ് വാമനദേവനായിട്ട് വന്നിട്ട് ഒക്കെ തിരിച്ചെടുത്തത് അല്ലെ? എന്നാലും എന്താണ് അതിലും എന്താണ് ഉന്നതമായിട്ടുള്ള ആ എന്താണ് ഇന്ദ്രന്റെ പദവി അല്ലെ? അത് ആഗ്രഹിച്ചു. ഓരോരാൾക്കാർക്ക് ഓരോ പദവി ഭഗവാൻ കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്നാൽ ആ മഹാബലി ചക്രവർത്തി ഇന്ദ്രന്റെ പദവിയും കൈയടക്കുകയുണ്ടായി അല്ലെ? അതൊരു എന്താണ് ഒരു ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ് ഓരോ സ്ഥാനം അല്ലെ? ഓരോരോ മന്വന്തരത്തിലും ഓരോരാളാണ് ഇന്ദ്രനാവേണ്ടത്. അപ്പൊ അതെന്താണ്? ബലമായി പിടിച്ചെടുക്കാൻ ഒരിക്കലും പാടില്ല അല്ലെ? അപ്പൊ എന്താണ്? ആ ഇന്ദ്രന്റെ പദവി ആഗ്രഹിച്ചിരുന്നു ബലി മഹാരാജ്. അതും ഭഗവാൻ ഇനി അടുത്ത മന്വന്തരത്തിൽ എന്താണ്? ആ മഹാബലി ചക്രവർത്തിയാണ് അടുത്ത ഇന്ദ്രനായിട്ട് വരിക. അപ്പൊ സുതലം എന്ന ലോകത്തിൽ അവിടെ ആ എന്താണ് മഹാബലി അവിടെ ഉണ്ട്. അവിടെ എന്താണ് ഇന്ദ്രനേക്കാളും വലിയ പൊസിഷനിൽ അവിടെ കഴിയുന്നു. അവിടെ വാമനദേവൻ അതിന്റെ ആ സെക്യൂരിറ്റി ആയിട്ട് അവിടെ നിൽക്കുന്നു. ആരെങ്കിലും ആക്രമിക്കുന്നു, എന്തെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്യുന്നതിന് ഭഗവാൻ തന്നെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നു. അപ്പൊ ആ മഹാബലിക്ക് ചെറിയൊരു അഹങ്കാരമുണ്ടായി. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വാമന അവതാരം എടുത്തത് അല്ലെ? എന്താണ് അങ്ങനെ ചോദിച്ചു. അവിടെ വന്നിട്ട് എന്താണ് ആ യജ്ഞങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ 3 അടി ദാനമായിട്ട് ചോദിച്ചല്ലേ? അപ്പോൾ ആ മഹാബലി പറഞ്ഞു, എന്താണ് ഈ 3 അടിയാണോ ചോദിക്കുന്നത്? ഇത്രയും നിസാരമായ വസ്തുവാണോ ചോദിക്കുന്നത്? എൻ്റെ അടുക്ക് വന്നിട്ടുള്ള ഒരാള് പിന്നീട് മറ്റൊരാളുടെ കയ്യിലും മറ്റൊരാളുടെ കൈനീട്ടാനുള്ള ആ ഒരു അവസരം ഉണ്ടായത്. അതുകൊണ്ട് എന്താണോ വേണ്ടത്, എത്രയാണോ വേണ്ടത് ചോദിച്ചോളൂ, അത്രയും തരും എന്നൊക്കെ പറഞ്ഞിട്ട് വാമനദേവനോട് പറയുന്നുണ്ട്. അപ്പൊ വാമനദേവൻ പറഞ്ഞു, 3 അടി കിട്ടിയിട്ട് തൃപ്തനാവാത്ത ആള് ഈ 3 ലോകങ്ങൾ കിട്ടിയാലും ഒരിക്കലും തൃപ്തനാവില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ എന്താണ് അങ്ങനെ നമുക്കറിയാം അല്ലെ? 2 അടി വെച്ചു അല്ലെ? എന്താണ് അത് വെച്ചപ്പോ തന്നെ ആ ബ്രഹ്മാണ്ടത്തിന് എന്താണ് ലോകത്തിന്റെ തോടും തുളച്ചിട്ട് അതിലുമായി അല്ലെ? അത്രയും ആ ചെറിയ ബാലനായെടുക്കുന്ന വലിയ രൂപമായി അല്ലെ? അങ്ങനെ എന്താണ് സർവ്വതും ഭഗവാന് സമർപ്പിച്ചു. തന്റെ അഹങ്കാരം ഭഗവാന്റെ മുന്നിൽ ആ ശിരസ് നമിക്കുകയുണ്ടായി അല്ലെ? അപ്പൊ ഭഗവാൻ അനുഗ്രഹിക്കുന്നവരെന്ന് എന്താണ്? ആത്മനിവേദനം. തൻ്റെതെല്ലാം തന്നെ തന്നെ ആ ഭഗവാന് സമർപ്പിച്ചു. അതാണ് ആത്മനിവേദനം. ആ ബലി മഹാരാജാവ് തന്നെ തന്നെ ഭഗവാന് സമർപ്പിക്കുകയുണ്ടായി. അപ്പൊ അതുപോലെ എന്താണ് ദാനങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് നമ്മളെല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്യണം. നമ്മളെ ദാനം എന്നുള്ള വിചാരത്തിൽ നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അതിന്റെ പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. സമോഹം സർവഭൂതേഷു നമേദേശോസ്തി ന പ്രിയ യേ ഭജന്തി മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയില്ല, പക്ഷപാതവും ഇല്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തിപുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാനോട് പറയുന്നു എന്താണ്? ഭഗവാൻ ആരോടും പക്ഷപാതമില്ല, ആരോടും അസൂയില്ല, എല്ലാരോടും സമഭാവനയാണ്. പക്ഷെ ആരാണോ ഭക്തിപുരസരം ഭഗവാനെ സേവിക്കുന്നത് അയാൾ ഭഗവാന്റെ സുഹൃത്തും എന്താണ്? എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണെന്ന് പറയുന്നു.
അവൻ എന്നിൽ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ എന്താണ്, നമ്മൾ ഭഗവാന്റെ ഭക്തനാവുകയാണെങ്കിൽ പ്രത്യേകം കാരുണ്യം കാണിക്കുന്നു അല്ലെ. നമ്മളിപ്പോ കുറെ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്ത് എന്തോ അപകടങ്ങളാ, എന്തോ വലിയ ഒച്ചയൊക്കെ കേട്ടല്ലേ, നമ്മൾ ആദ്യം ആരെയാ അന്വേഷിക്കുക? നമ്മുടെ മക്കൾ എവിടെയാ ഉണ്ടെന്നാണ് നോക്കുക അല്ലെ. എന്താണ്, നമുക്കൊരു പ്രത്യേക എന്താണ് എല്ലാവരും ഇഷ്ടമാണ്, എന്നാലും നമ്മുടെ മക്കളോട് പ്രത്യേകം ശ്രദ്ധ കാണിക്കും അല്ലെ. അതുപോലെ എന്താണ്, ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ പ്രത്യേകമായിട്ടും ഭഗവാനെ കാരുണ്യം കാണിക്കുന്നു. അപ്പൊ നമുക്കറിയാം, മഴ എല്ലായിടത്തും പെയ്യല്ലേ, സമുദ്രത്തിലും പർവ്വതത്തിലും എല്ലായിടത്തും പെയ്യല്ലേ. നമ്മളൊരു എന്താണ് ഒരു പാത്രം എടുത്തിട്ട് ആ മഴവെള്ളം സംഭരിക്കുകയാണെങ്കിലോ അത് നമുക്ക് സ്വന്തമാണ് അല്ലെ. അതുപോലെ ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും കിട്ടൂല്ലേ. നേരത്തെ പറഞ്ഞു, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരൊക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല അല്ലെ, അവരതിൽ വിശ്വസിക്കുന്നില്ല അല്ലെ. അപ്പൊ അവരൊക്കെ നിർഭാഗ്യവാന്മാരാണ്, ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നത് അതാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ എന്ന് പറയും. അതാണ് അത്രയും പ്രധാനമാണ് കൃഷ്ണഭക്തി ലഭിക്കുക എന്നുള്ളത്. അഭിചേസുദുരാചാരോ ഭജതേ മാമനന്യഭ സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പോ എന്താണ്, ഒരാള് ഈ കൃഷ്ണാബോധത്തിൽ വരുന്നതിന് മുന്നേ, ഭഗവാന്റെ ഭക്തനാവുന്നതിന് മുന്നേ മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ സാധു എന്ന് കരുതണം. എന്താണ്, അയാൾ തന്റെ ദൃഢവിശ്വാസത്തിൽ ശരിയായി വർത്തിക്കുന്നു. ആദ്യം എന്താണ്, ആ സത്യത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ട്, ശരിയായ ഉപദേശം ലഭിക്കാത്തതിനാൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും അല്ലെ. എന്നാൽ ശരിയായ ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്തുടരുന്നു, പിന്നീട് ആ പഴയതിലേക്ക് പോകുന്നില്ല അല്ലെ. അദ്ദേഹത്തെ സാധുവായിട്ട് കരുതണം എന്ന് പറഞ്ഞു. ഇവിടെ കാണാം, ജഗായി മതായി എന്ന പേരില് രണ്ട് എന്താണ് അക്രമികളായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. എന്താണ്, അവിടെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു അവരൊക്കെ സങ്കീർത്തനം ചെയ്യുന്നു പോകുന്ന എന്താണ് ആ ടൗണുകളിലൊക്കെ ഉള്ളതായിരുന്നു. അപ്പൊ ഒരിക്കലും നിത്യാനന്ദ പ്രഭു, ഹരിദാസ് ഠാക്കൂർ ഒക്കെ സങ്കീർത്തനം ചെയ്തിട്ട് പോകുമ്പോൾ ഒരു മാർക്കറ്റിൽ, ഒരു ചന്തയിൽ കുറെ ആൾക്കാർ കൂടി നിൽക്കുന്നു. അവരോടൊക്കെ എന്താണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ജഗായി മതായി എന്ന് പറഞ്ഞിട്ട് രണ്ട് സഹോദരങ്ങളുണ്ട്, അവരാണ് ഇവിടെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, എല്ലാ ആക്രമണങ്ങളും നടത്തുന്നു, അവര് മദ്യപിച്ച് ബഹളം വെക്കുന്നു, മറ്റുള്ളവരൊക്കെ ആക്രമിച്ച് പണം തട്ടിപ്പറിക്കുന്നു, അങ്ങനെ പലതും ചെയ്യുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോ അവരെന്താണ്, ആ രണ്ടാൾക്കാരെ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ശ്രമം എന്താണ്, അവരെ ആഗ്രഹിച്ചു. അവരോട് നിത്യാനന്ദ പ്രഭു എന്താണ്, ഹരിദാസ് ഠാക്കൂർ ഒക്കെ പോയിട്ട് ഇതൊക്കെ പാപമാണ്, ഇതിന് പിന്തിരിയണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ അവര് മദ്യത്തിന്റെ ലഹരിയിൽ അതൊന്നും കേട്ടിട്ടുണ്ടായില്ല. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവോട് പോയിട്ട് പറയുകയുണ്ടായി, ഇങ്ങനെ രണ്ടാൾക്കാരുണ്ടായിരുന്നു, പതിതരായിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട രീതിയിൽ ജീവിക്കുന്നവര്, എന്താണ് അവരോട് നമ്മൾ ഉപദേശങ്ങൾ നൽകിയെന്ന് അവർ സ്വീകരിച്ചില്ല എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. പിറ്റേ ദിവസവും പറഞ്ഞു അവരോട്, നിങ്ങൾ അവരെ മാറ്റിയെടുക്കണം, അവരോട് എന്താണ് ഈ പാപങ്ങളൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട്, അങ്ങനെ നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് ഠാക്കൂറും മറ്റുള്ളവരെ ശിഷ്യന്മാരൊക്കെ പിറ്റേ ദിവസവും അവരെടുത്ത് പോവുകയുണ്ടായി, ആ ജഗായി മാതായുടെ അടുത്ത് പോവുകയുണ്ടായി. പോകുന്ന അവസരത്തിൽ മദ്യപിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഇങ്ങനെ മദ്യപിച്ച് ഇങ്ങനെ ആക്രമങ്ങളും പാപങ്ങളൊന്നും ചെയ്യരുത്, ഇതൊക്കെ നിങ്ങളെ നരകലോകങ്ങളിലൊക്കെ കൊണ്ടെത്തിക്കും, അതുകൊണ്ട് ഇങ്ങനെയുള്ള പാപങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയുണ്ടായി. ഭഗവാന്റെ തിരുനാമം ജപിക്കണം, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കൂ എന്ന് പറഞ്ഞിട്ട് മഹാമന്ത്രമൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ അവര് മദ്യത്തിന്റെ ലഹരിയിലായിരുന്നു. അതുകൊണ്ട് അവരൊരു മദ്യപിച്ചുകൊണ്ടിരുന്ന ആ ഒരു മൺകലത്തിലുള്ള ആയിരുന്നു കുടിച്ചിരുന്നത്. അതിന്റെ ഒരു മൺകലം എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ നേരെ അടിക്കുകയുണ്ടായി. നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിൽ നിന്നും ചോര വരികയുണ്ടായി. നിത്യാനന്ദ പ്രഭു ആരാണ്? നിത്യാനന്ദ പ്രഭു സാക്ഷാൽ ബലരാമൻ തന്നെയാണ്. നിത്യാനന്ദ പ്രഭുവിന്റെ എന്താണ്, സാധാരണ മനുഷ്യന്റെ ശരീരമല്ല, അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് അല്ലെ. നമ്മൾ കണ്ടു, ബലരാമൻ എന്താണ് ഭഗവാന്റെ ആദിവിസ്തരണമാണ്, അത് തന്നെയാണ് നിത്യാനന്ദ പ്രഭു. അപ്പൊ നിത്യാനന്ദ പ്രഭു ആ രണ്ട് പതീതരായിരിക്കുന്ന ആത്മാക്കളോട് കാരുണ്യം കാണിക്കാനായിട്ടാണ്. നിത്യാനന്ദ പ്രഭു വിചാരിച്ചു, ഈ മദ്യപാനികളായിട്ട് ഇവിടെ റോഡിൽ കിടന്നിറങ്ങുന്ന ഇവർ ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് പോകാൻ പോകുന്നില്ല അല്ലെ. നമ്മൾ കാണും, എന്താണ് മദ്യപിച്ച് കേട്ട് കിടക്കുന്നവരും ഭഗവാനിൽ വിശ്വാസമില്ലാത്ത കുറെ ആളൊക്കെ ഉണ്ടാവും അല്ലെ. അവരെവിടെയോ അമ്പലത്തിന്റെ നടയെന്നെ കണ്ടിട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ അങ്ങനെ അതുപോലെയുള്ളവരാണ് ഇവരൊരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല, ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് എത്തില്ല. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ ഇവരുടെ അടുത്തേക്ക് എത്തിക്കണം, എന്നാലേ ഇവർക്ക് കാരുണ്യം കിട്ടൂ. അതിനു വേണ്ടിയിട്ടാണ് നിത്യാനന്ദ പ്രഭു അങ്ങനെ പ്രവർത്തിച്ചത്. അതുപ്രകാരം എന്താണ്, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഭക്തന്മാരൊക്കെ പോയിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ അറിയിക്കുകയുണ്ടായി. നിത്യാനന്ദ പ്രഭുവിനെ മദ്യപാന്മാരായിട്ട് രണ്ടുപേര് ആക്രമിച്ചു. നിത്യാനന്ദ പ്രഭു ചോര ഒലിപ്പിച്ച് അവിടെ നിൽക്കുന്നുണ്ട്, വേഗം വരണം എന്ന് പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കൂട്ടി വരികയുണ്ടായി. ചൈതന്യ മഹാപ്രഭു അവിടെ വന്നപാട് തന്നെ സുദർശന ചക്രം എടുക്കുകയുണ്ടായി. അപ്പോൾ എന്താണ്, ആ നിത്യാനന്ദ പ്രഭു അതിൽ നിന്ന് തടയുകയുണ്ടായി അദ്ദേഹത്തെ. എന്താണ്, നമ്മുടെ അവതാര ഉദ്ദേശം പതിതരായിരിക്കുന്ന എല്ലാവരെയും ഉദ്ധരിക്കാനാണ്. നമ്മൾ ഈ അവതാരത്തിൽ യാതൊരു ആയുധവും കൊണ്ടുവന്നിട്ടില്ല.
ഒരേ ഒരു ആയുധം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഭഗവാന്റെ തിരുനാമം. അപ്പൊ ഇവരോട് കാരുണ്യം കാണിക്കണം. ഇങ്ങനെ ഇവരെ ശിക്ഷിക്കുകയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാവരെയും ശിക്ഷിക്കേണ്ടി വരും. അവരൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോ അങ്ങനെ ഇവരെ ശിക്ഷിക്കരുത്, ഇവരോട് കാരുണ്യം കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ആ നിത്യാനന്ദ പ്രഭുവിന്റെ അപേക്ഷപ്രകാരം അവരോട് ക്ഷമിക്കുകയുണ്ടായി. അവർക്ക് എന്താണ് ഭഗവാന്റെ തിരുനാമം പറഞ്ഞു കൊടുത്ത് അവരോടൊക്കെ ഭക്തി സേവനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവർ പിന്നീട് പരിശുദ്ധ ഭക്തന്മാരായി മാറുകയുണ്ടായി. ആ നഗരത്തിലുള്ള എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇന്നലെ വരെ അവരൊക്കെ മദ്യപിച്ച് ബഹളം വെച്ച് തല്ലുകൂടി പിടിച്ചു പറി നടത്തുകയൊക്കെ ചെയ്തവരൊക്കെ ഇന്നു മുതൽ പിറ്റേ ദിവസം മുതൽ നല്ല വൈഷ്ണവരായിട്ട് ഭഗവാന്റെ ഭക്തന്മാരായിട്ട് പെരുമാറുന്നു. അവരിലുണ്ടാക്കിയ മാറ്റങ്ങൾ അത് അവരെയൊക്കെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അപ്പോ അവരെന്താണ് ആ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായി അല്ലെ. തലേ ദിവസം വരെ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അപ്പൊ ഇവിടെ പറയുന്നു അങ്ങനെയുള്ളവരൊക്കെ സാധുവായിട്ട് കണക്കാക്കണം. പിന്നീട് അവർക്ക് ശരിയായ ഉപദേശങ്ങൾ കിട്ടിയാൽ അവർ ആ ശരിയായ പാതയിലൂടെ സഞ്ചരിക്കുന്നു. ശ്രീലപ്രഭുപാദർ പറയും ആ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു രണ്ട് ചകായിമാതായിമാരെ മാറ്റിയെടുക്കുകയുണ്ടായി. എന്നാൽ ആ ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാനന്ദ പ്രഭുവിന്റെയും കാരുണ്യം കൊണ്ട് എനിക്ക് ലോകത്തിലുടനീളം സഞ്ചരിച്ചിട്ട് അനേകം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജഗായിമാതായിമാരെയൊക്കെ മാറ്റിയിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കി മാറ്റി എന്ന് പ്രഭുപാദർ പറയുന്നുണ്ടായി. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് പ്രഭുപാദർക്ക് അത് ചെയ്യാൻ സാധിച്ചു. അപ്പൊ ചൈതന്യ മഹാപ്രഭു അത് പ്രഭുപാദായി മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലോകത്തിലെ എല്ലായിടത്തും നഗരത്തിലും ഗ്രാമങ്ങളിലും ഒക്കെ എന്റെ നാമം പ്രചരിപ്പിക്കും, എന്റെ സേനാപതി ഭക്തൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആരെക്കുറിച്ച്? അത് പ്രഭുപാദരെ കുറിച്ചിട്ടായിരുന്നു. എന്റെ സേനാപതി ഭക്തൻ ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. അതാണ് പ്രഭുപാദരെ ചെയ്തതെന്ന്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ഞാനൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ കൃഷ്ണാബോധം ലഭിക്കില്ല. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വശാന്തി ന ഗച്ഛതി കൗന്ദേയ പ്രതിജാനീഷി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ഭഗവാനോട് പറയുന്നു, അർജുനോട് പറയുന്നു, കൗന്ദേയ പ്രതിജാനീഷി നമേ ഭക്ത പ്രണശ്യതി. പ്രഖ്യാപിക്കുക, രാജാക്കന്മാരൊക്കെ വിളംബരം ചെയ്യല്ലേ, ഉറക്കെ പ്രഖ്യാപിക്കുക അല്ലെ. അത് അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണെങ്കിലാണ് പ്രഖ്യാപിക്കുക അല്ലെ. അപ്പൊ ഭഗവാനിവിടെ പറയുന്നു എന്താണ് പ്രഖ്യാപിക്കേണ്ടത്? നമ്മെ പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഇത്ര നേരം കേട്ടു അല്ലെ. അർജുനൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഭഗവാനൊക്കെ പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. അപ്പൊ അർജുനന് തന്നെ സംശയമായി, ഭഗവാനാണ് ഇത്ര നേരം പറഞ്ഞത്, ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ചല്ലേ. അപ്പൊ ഭഗവാൻ എന്നോട് പറയുന്നു നീ പ്രഖ്യാപിക്കുന്നു. ഭഗവാനോട് പറഞ്ഞു അങ്ങ് തന്നെ പ്രഖ്യാപിച്ചപ്പോൾ ഞാനെന്തിനാ പ്രഖ്യാപിക്കും? ഭഗവാൻ പറഞ്ഞു എന്റെ ഭക്തന്റെ വാക്കുകൾ എപ്പോഴും സത്യമായിരിക്കും, ചിലപ്പോഴൊക്കെ എനിക്ക് വാക്കുകൾ മാറ്റേണ്ടതായിട്ട് വരും. അപ്പൊ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനായിട്ട് ചിലപ്പോൾ ഭഗവാന് വാക്ക് മാറ്റേണ്ടതായിട്ട് വരും അല്ലെ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ ആയുധമെടുക്കില്ലെന്ന് പറഞ്ഞ് എന്നാലേ രഥത്തിന്റെ ചക്രമെടുത്തിട്ട് ഭഗവാൻ ഭീഷ്മപിതാമഹന് നേരെ പാഞ്ഞെടുക്കേണ്ട അല്ലെ. അതിന്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഭീഷ്മപിതാമഹനും ഭഗവാന്റെ ഭക്തനാണ്. ആ ഭീഷ്മപിതാമഹനും ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കുമെന്ന് ഭീഷ്മപിതാമഹനും പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഭീഷ്മപിതാമഹന്റെ പ്രതിജ്ഞയും നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്തു. പിന്നീട് ആയുധങ്ങളായ നിരന്തരം അസ്ത്രങ്ങൾ അയച്ച് അർജുനന്റെ രഥം തകർക്കുന്ന രീതിയിൽ എത്തിയപ്പോഴാണ് ഭഗവാൻ അങ്ങനെ പ്രതികരിച്ചത് അല്ലെ, ഭക്തനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പലപ്പോഴും ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി തന്റെ വാക്കുകൾ തന്നെ തെറ്റിക്കും. എന്നാലേ ഒരു ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും പാഴായി പോവില്ല, അത് ഒരിക്കലും വെറുതെ ആയി പോവില്ല അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നീ പ്രഖ്യാപിക്കൂ എന്ന് അല്ലെ. അർജുന കുന്തിപുത്ര നീ ഉറക്കെ പ്രഖ്യാപിക്കൂ. എന്താണ് പ്രഖ്യാപിക്കേണ്ടത്? എന്റെ ഭക്തന് ഒരിക്കലും നാശം നേരിടുകയില്ലെന്ന്. അങ്ങനെ ആ അർജുനൻ പ്രഖ്യാപിക്കുകയാണെങ്കിൽ അതൊരിക്കലും തെറ്റില്ല അല്ലെ. നിജഭക്ത ഭാഷിതം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഭക്തപ്രഹ്ലാദനൊക്കെ ഭക്തപ്രഹ്ലാദൻ ആ തൂണ് ചൂണ്ടിയിട്ട് ഹിരണ്യകശിപു ചോദിച്ചു, ഈ തൂണിൽ നിന്റെ നാരായണൻ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ലെ, ഈ തൂണിലും ഉണ്ട് എന്റെ നാരായണൻ എന്ന് പറയുന്നുണ്ട് അല്ലെ. എന്നാൽ ആ തൂണിൽ രാവിലെ വന്ന് നിന്നിട്ടാണോ നരസിംഹദേവൻ അതിൽ നിന്ന് അവതരിച്ചതല്ല, ആ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ആ ഭക്തപ്രഹ്ലാദന്റെ വിശ്വാസം ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്നുള്ള വിശ്വാസം അല്ലെ, ആ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ തൂണിൽ നിന്ന് അവതരിച്ചത് അല്ലെ. അപ്പൊ അതുപോലെ ഭക്തന്റെ വാക്കുകൾ ഒരിക്കലും പാഴായി പോവില്ല, ഒരിക്കലും
എന്താണ് വെറുതെ ആയി പോകില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അർജുനനോട് ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അതൊരിക്കലും എന്താണ് ഭക്തന്മാർക്ക് ഒരിക്കലും നാശമുണ്ടായിട്ടില്ല അല്ലെ. അതന്നെയാണ് ഭക്തപ്രഹ്ലാദന്റെ കാര്യത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഭക്തപ്രഹ്ലാദനെ സ്വന്തം അച്ഛൻ ഹിരണ്യകശിപു എന്തെല്ലാം തരത്തിൽ ദ്രോഹിച്ചു അല്ലെ. എന്തിനാണ് ദ്രോഹിച്ചത്? ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിട്ട് അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് കൊണ്ട് എന്താണ് തിളക്കുന്ന എണ്ണയിലിട്ടു, മതയാനെ കൊണ്ട് ചവിട്ടിച്ചു, എന്താണ് ആ വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു അല്ലെ, പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു. പിന്നെ എന്താണ് ഹോളികയെ കൊണ്ട് വിഷം കുടിപ്പിച്ചു. അമ്മ കൊണ്ടുപോയിട്ട് വിഷം കൊടുത്തു അല്ലെ. ഹോളികയുടെ മടിയിലിരുത്തിയിട്ട് കത്തിക്കാൻ നോക്കി അല്ലെ. അതെന്താണ് ആ ഹോളികക്ക് ഒരു വരം കിട്ടിയിരുന്നു, എന്താണ് തീയില് നശിക്കില്ല എന്ന്. എന്നാൽ ആ ഭക്തപ്രഹ്ലാദനെ മടിയിലിരുത്തിയപ്പോൾ ആ ഹോളിക കത്തിച്ച അമ്പലായി. ആ ഹോളികയുടെ ആവരണം എന്താണ് അതിന്റെ കവറിങ് ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കുകയുണ്ടായി. ഇതാണ് ഹോളിയായിട്ടൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോ എന്തൊക്കെ തരത്തിൽ നശിപ്പിക്കാൻ നോക്കിയിട്ടും എന്താണ് ആ ഭക്തപ്രഹ്ലാദനെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല അല്ലെ. അതാണ് ഭഗവാൻ പറയുന്നത് നമ്മെ ഭക്തപ്രണശതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ലെന്ന്. അപ്പോ എന്താണ് ഹിരണ്യകശിപു എന്താണ് ചെയ്തത്? കുറെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ നശിപ്പിക്കാനായിട്ട് ഒരു വരം മേടിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. വേദത്തിൽ പറയാത്ത രീതിയിലുള്ള തരത്തിലുള്ള തപസ് ചെയ്തല്ലേ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? കുറെ വരങ്ങൾ വാങ്ങിച്ചല്ലേ. അതുകൊണ്ട് എന്താ കാര്യം ഉണ്ടായത് അല്ലെ. എന്താണ് ഭഗവാൻ തന്നെ നരസിംഹ ഭഗവാനായിട്ട് വധിച്ചു അല്ലെ. ആയുധങ്ങളൊന്നും ഇല്ലാത്ത കുറെ നിബന്ധനകൾ വെച്ചല്ലേ ആ ബ്രഹ്മാവിനോട് കുറെ വരങ്ങൾ നേടി. അതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ആ ഹിരണ്യകശിപുവിനെ വധിച്ചത് അല്ലെ. അപ്പോ എന്താണ് ആ ഭക്തപ്രഹ്ലാദൻ എന്തേ ചെയ്തുള്ളൂ? ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ അല്ലെ. എല്ലാ സംരക്ഷണവും ലഭിച്ചു. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളോട് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട്. ഭഗവാന്റെ എല്ലാ ശക്തിയും നാമകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിത നിയമിത സ്മരണേന കാലം. ഭഗവാന്റെ എല്ലാ ശക്തിയും ഭഗവാന്റെ നാമത്തിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിന് യാതൊരു നിബന്ധനയില്ലെന്ന് പറയുന്നത്. ഭക്തപ്രഹ്ലാദൻ എന്തേ ചെയ്തുള്ളൂ? ഭഗവാന്റെ തിരുനാമം ജപിക്കുകയേ ചെയ്തുള്ളൂ. ഭഗവാൻ സംരക്ഷിക്കുക. അപ്പോ ആ ഹിരണ്യകശിപു കുറെ വരങ്ങൾ നേടിയിട്ട് എന്താ കാര്യം? ആ ഭഗവാന്റെ കൈവിരലിലെ നഖങ്ങൾ കൊണ്ടാണ് ഭഗവാൻ ആ ഹിരണ്യകശിപുവിനെ വധിച്ചത് അല്ലെ. അപ്പോ എന്താണ് ആ ഭഗവാൻ പറയുന്നു, എന്താണ് ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് വെച്ചാൽ ഒരു ശക്തിക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. ഭഗവാൻ ഒരാളെ നശിപ്പിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊരു ശക്തിക്കും അതിനെ സംരക്ഷിക്കാനും കഴിയില്ല. രാഖ്യ കൃഷ്ണ മാരേക മാരെ കൃഷ്ണ രാഖ്യക എന്ന് പറയും. മന്മനാഭവമദ്ഭക്തോ മത്യാജി മാം നമസ്കുരു മാമേ വൈശ്യസ്യുക്തൈവാത്മാനാമത്പരായണ. 9:34 അവസാനത്തെ ശ്ലോകമാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. 18 അധ്യായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 9ാമത്തെ അധ്യായം മധ്യത്തിലുള്ളത്. ആ 9ാമത്തെ അധ്യായത്തില് ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം 9:34. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജ്ഞാനം, പ്രധാനപ്പെട്ട രഹസ്യം. ഇതാണ് ഭഗവാൻ പറയുന്നത്. മന്മനാഭവമദ്ഭക്തോ മധ്യാജീമാൻ നമസ്കുരു മാമേ വൈശ്യസ്യുക്തൈവമാത്മാനാമത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. എന്താ പറയുന്നത്? നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. സവൈ മന കൃഷ്ണ പദാരവിന്ദം. ഭഗവാന്റെ ആ പാദപങ്കജങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർക്കുക. പിന്നെന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തനാവാൻ വേണ്ടിയിട്ട് പറയുന്നു, ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. നമുക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ട് എന്താണ്? നമുക്ക് കുറെ കാര്യങ്ങളും സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? ഒരു ഭക്തിയാണോ? ആ ഭക്തി ഭഗവാനെ കാണിക്കുക, അല്ലെങ്കിൽ എന്താണ് ഒരു ദീപം കാണിക്കുക, എന്തോ നമ്മൾക്ക് എന്താണോ കൊണ്ട് കഴിയുന്നത്, അല്ലെങ്കിൽ ഒരു പുഷ്പങ്ങൾ എടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുക, ഒരു തുളസിയില എടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കുക. എല്ലാം ആരാധന തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ. അപ്പോ എല്ലാം എന്താണ് ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞ രീതിയിൽ കഴിയെങ്കിൽ പൂർണ്ണമായിട്ടും നല്ലത്. അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്താണ് പറ്റുന്നത് അത് രീതിയിൽ നമ്മൾ ആരാധിക്കുക. പിന്നെ ഇതൊന്നും പറ്റുന്നില്ലെങ്കിലും ഭഗവാൻ പറയുന്നു ഭഗവാനെ പ്രണമിക്കുക അല്ലെ. അതിന് യാതൊരു പ്രയാസമില്ല. നമ്മള് ഭഗവാന്റെ മുന്നില് നമസ്കരിക്കാൻ വേണ്ടിട്ട് ശിരോ ഋഷികേശ പദാഭി വന്ദനം. നമുക്ക് ശിരസ് തന്നിട്ടുള്ളതിന് എന്തിനാണ്? ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ നമ്മുടെ ആ ശിരസ് ഭഗവാന്റെ പത്മങ്ങളിൽ നമസ്കരിക്കുക. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാൻ പറയുന്നു തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും, ഭഗവത് ധാമിലേക്ക് തീർച്ചയായിട്ടും തിരിച്ചു പോകും അല്ലെ. അതാണ് എളുപ്പമായിട്ടുള്ള വഴി. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയകളിൽ ഏർപ്പെടണം. ഭക്തിവരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തലകുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമാക്കി തീർക്കുകയും വേണം. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോകപ്രാപ്തിക്ക് സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായി ജീവിക്കാം,
അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ട ഉപഹാരം നേടുകയുമാവാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, എന്താണ് 9 തരത്തിലുള്ള ഭക്തി സേവനം ഉണ്ട് അല്ലെ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അങ്ങനെ 9 തരത്തിലുണ്ട് അല്ലെ. അപ്പൊ നമ്മള് ഭഗവാന്റെ തിരുനാമം ഉച്ചത്തിൽ ജപിക്കുമ്പോൾ എന്തൊക്കെയാവും? കീർത്തനായി അല്ലെ, ഭഗവാന്റെ നാമം ചൊല്ലുന്നു, നാമം ജപിക്കുന്നു. ശ്രവണം, അത് ഉച്ചത്തിൽ ചൊല്ലുമ്പോൾ നമുക്ക് കേൾക്കാനും സാധിക്കും, ശ്രവണമായി. പിന്നെയോ ഭഗവാന്റെ ഫോട്ടോയുടെ മുന്നിലോ വിഗ്രഹത്തിന്റെ മുന്നിലോ ഇരുന്നിട്ടോ ഭഗവാനെ ഓർക്കാനും കൂടി സാധിച്ചു കഴിഞ്ഞാൽ സ്മരണയായി അല്ലെ. അപ്പൊ ശ്രവണം, കീർത്തനം, സ്മരണമായി. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ ഇത് 3മായി. പിന്നെ പരിക്രമമാവും. നമ്മൾ ക്ഷേത്രത്തിലാണെങ്കിലും പോയിട്ട് ക്ഷേത്രം എന്താണ് പ്രദക്ഷിണം ചെയ്തിട്ടാണെങ്കിൽ പരിക്രമമായി അല്ലെ, പാദസേവനായി. പിന്നെ എന്താണ് തുളസി മഹാറാണിയെ പ്രദക്ഷിണം വെക്കുന്നതാണെങ്കിലും പാദസേവനമായി അല്ലെ. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പടിപടിയായിട്ട് എല്ലാ ഭക്തി സേവനങ്ങളും ചെയ്യാൻ പറ്റും അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് എന്താണ് എത്രയോ ജന്മങ്ങൾ കൂടിയിട്ട് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ വന്നിട്ടാണ് ഈ മനുഷ്യ ജന്മം ലഭിച്ചിട്ടുള്ളത് അല്ലെ. ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം. നമുക്ക് എന്താണ് ഒരു അംഗവൈകല്യം ഇല്ല അല്ലെ. നമുക്ക് എന്താണ് ഭഗവാന്റെ നാമം ജപിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാവ് തന്നിട്ടുണ്ട് അല്ലെ. നമുക്ക് സംസാരിക്കാൻ കഴിയാതില്ല. നമുക്ക് കാത് തന്നിട്ടുണ്ട്, ചെവി തന്നിട്ടുണ്ട്. നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ സാധിക്കും അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ പൂജകൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ നിവേദ്യങ്ങൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൈകളൊക്കെ തന്നിട്ടുണ്ട് അല്ലെ. എത്രയോ ആൾക്കാരുണ്ട് ഇങ്ങനെ എന്താണ് ഈ എല്ലാ ശരീര അവയവങ്ങളും ഇല്ലാത്ത എത്രയോ ആൾക്കാരെ നമുക്ക് കാണാമല്ലേ. സംസാരിക്കാൻ കഴിയാത്തവര്, കാത് കേൾക്കാത്തവര് അല്ലെ, കൈകളൊന്നും ഇല്ലാത്ത ആള്, കാലുകളില്ലാത്ത ആള്, അങ്ങനെ പലതരത്തിലുള്ള അംഗവൈകല്യങ്ങളുള്ള ആളുണ്ട് അല്ലെ. എന്നാലും നമുക്ക് അതൊന്നും തന്നിട്ടില്ല ഭഗവാൻ. എല്ലാം കൊണ്ടും നല്ല ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം തന്നിട്ടുണ്ട് അല്ലെ. ഇതെന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ. നമ്മള് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. ഇതൊക്കെ ചെയ്യാം. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്താണ്? ഭഗവാനെ നമസ്കരിക്കുമെങ്കിലും ചെയ്യാം. ഭഗവാനിൽ മനസ്സുറപ്പിക്കും. വൃന്ദാവനത്തില് ആ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടുത്തൊരു ഭക്തനുണ്ടായിരുന്നു. കുറെ ഭക്തന്മാരുണ്ട്. 25 കിലോമീറ്ററുള്ള ഗോവർദ്ധന പരിക്രമം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആൾക്കാരൊക്കെ നടന്നിട്ട് പരിക്രമം ചെയ്യും. എന്താണ്? കുറെ ഭക്തന്മാർ, പരിശുദ്ധ ഭക്തന്മാർ, അവരൊക്കെ ദണ്ഡവത് നമസ്കാരം ചെയ്യും. ഒരു വടി പോലെ അവിടെ എന്താണ് നമസ്കരിക്കും. സാഷ്ടാംഗ പ്രണാമം എന്ന് പറയും. ദീർഘ സാഷ്ടാംഗ പ്രണാമം. എന്താണ് നമ്മുടെ ഇങ്ങനെ നീണ്ടു നിവർന്നിട്ട് നമസ്കരിക്കും ഭഗവാനെ. അപ്പൊ അങ്ങനെ എന്താണ് കുറെ ഭക്തന്മാര് നമസ്കരിക്കുന്നു. അവര് സാധാരണ ആൾക്കാർ നടന്നിട്ട് പരിക്രമം ചെയ്യുന്നതിന് പകരം അവര് സാഷ്ടാംഗ നമസ്കാരം ചെയ്തിട്ട് പ്രദക്ഷിണം ചെയ്യുന്നു. 25 കിലോമീറ്ററുള്ള ആ ഗോവർദ്ധന പർവ്വതത്തെ എങ്ങനെയാണ് നമസ്കരിക്കുന്നത്? ഒരു സ്ഥലത്ത് തന്നെ 108 പ്രാവശ്യം തന്നെ നമസ്കരിക്കുന്നു. ഒരു സ്ഥലത്ത് തന്നെ 108, അങ്ങനെ 208, 500, അങ്ങനെ കൂടുതൽ. ഒരു ഭക്തനുണ്ടായിരുന്നു 1008 പ്രാവശ്യം നമസ്കരിക്കുന്നു. ഒരേ സ്ഥലത്ത് ഒരു ദിവസം 1008 പ്രാവശ്യം നമസ്കരിക്കുന്നു. ചെറിയ ചെറിയ കല്ലുകളായിട്ട് 1008 കല്ലുകൾ വെച്ചിട്ട് ഓരോരിക്ക് നമസ്കരിക്കുമ്പോൾ ഓരോ കല്ലും എടുത്തിട്ട് മുന്നോട്ട് വെക്കും. അങ്ങനെ 1008 ആയിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നീട് അടുത്ത സ്റ്റെപ്പ് പിന്നെ നമസ്കരിക്കുക 1008. അങ്ങനെ ദിവസവും 1008 പ്രാവശ്യം അദ്ദേഹം ഭഗവാൻ നമസ്കരിക്കുന്നു. ഗോവർദ്ധന പർവ്വതം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അതിനെ നമസ്കരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ എപ്പോഴാണ് തുടങ്ങിയത്, എപ്പോഴാണ് ഇത് തീരുക എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താണ് ഇതിന് ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള കാര്യം ചെയ്യാന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മനസ്സ് ഉറപ്പിക്കാൻ കഴിയില്ല ഭഗവാനിൽ. എന്റെ മനസ്സ് അത്രയും എന്താണ് പാപങ്ങൾ നിറഞ്ഞിട്ട് എനിക്കൊരിക്കലും ഭഗവാനിൽ മനസ്സ് പൂർണ്ണമായിട്ട് അർപ്പിക്കാൻ കഴിയില്ല. എനിക്കോ ഭഗവാന്റെ ഭക്തനാകുന്നത് അങ്ങനെയുള്ള യാതൊരു യോഗ്യതയും ഇല്ല. പിന്നെയോ എനിക്ക് ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പൂജാ സാധനങ്ങളോ എനിക്ക് സ്വന്തമായിട്ട് വീടോ ഒന്നുമില്ല. ഇവിടെ ഈ കുടിലാണ് കഴിയുന്നത്. ഇവിടെ എന്താണ് അവിടെയൊക്കെ അങ്ങനെയുള്ള സാധുക്കളൊക്കെ അവര് ടെന്റ് കെട്ടിയിട്ട് തൽക്കാലമായിട്ട് ഒരു ചെറിയ ഇത് കെട്ടിയിട്ട് അവിടെ കഴിയുക ചെയ്യാം. പിന്നെന്താണ് അവിടുന്ന് പൈപ്പിലൊക്കെ കിട്ടുന്ന വെള്ളമൊക്കെ കുടിക്കും. പിന്നെ കുറെ 5000-ഓളം ക്ഷേത്രങ്ങളുണ്ട് വൃന്ദാവനത്തിന്. അപ്പൊ അവിടെ നിന്ന് പ്രസാദമൊക്കെ വിതരണം ചെയ്യും. അപ്പൊ ആ പ്രസാദങ്ങൾ കിട്ടുന്ന കഴിക്കും, അവിടെ തന്നെ കിടന്നുറങ്ങും. അപ്പൊ അങ്ങനെയുള്ള ആളാണ്. അപ്പൊ എനിക്ക് എന്താണ് ആരാധിക്കാനും കഴിയില്ല. എന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റും. എനിക്ക് ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ശരീരം ലഭിച്ചിട്ടുണ്ട്. എനിക്ക് അതുകൊണ്ട് ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നു. എന്റെ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്, അത് ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ദിവസം 1008 പ്രാവശ്യം സാഷ്ടാംഗ നമസ്കാരം ചെയ്യും. നമ്മൾ തന്നെ ഒരു 10 പ്രാവശ്യം തന്നെ ഇങ്ങനെ ദണ്ഡവത് നമസ്കാരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം പിടിക്കല്ലേ. എന്നാൽ 1008 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് 1008 പ്രാവശ്യം ആ പ്രദക്ഷിണം ചെയ്യുന്നു. അദ്ദേഹം കുറെ വർഷങ്ങളായിട്ട് തുടങ്ങിയിട്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു, എനിക്ക് എത്ര വരെ ഭഗവാൻ ഈ ശരീരത്തിന് ബലമൊക്കെ തരുന്നുണ്ടോ അതുവരെ ഞാൻ ഭഗവാനെ നമസ്കരിക്കുമെന്ന് പറയുകയുണ്ടായി. എപ്പോ ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ നമ്മൾ അത്രയൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ അത്രയും ശ്രേഷ്ഠരായ ഭക്തന്മാരൊന്നല്ല അല്ലെ. ഇതൊക്കെ അത്രയും എല്ലാം ഉപേക്ഷിച്ച് എല്ലാം ഭഗവാനെ സമർപ്പിച്ചു കൊണ്ട് നിൽക്കുന്നവരാ.
അവർക്കൊക്കെ ചെയ്യാൻ സാധിക്കും. നമുക്കെന്താണ്, നമുക്ക് ദിവസത്തിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഭഗവാനെ നമസ്കരിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന്റെ മുന്നേ ഭഗവാന്റെ മുന്നിൽ ആ പൂജാ റൂമിൽ പോയിട്ട് ഭഗവാനെ നമസ്കരിക്കുക. എന്താണ്, നമുക്ക് ഇന്ന് ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കണേ എന്ന് പറയാം. അപ്പോ എന്തൊക്കെയാണ് നമുക്ക് എന്താണ് നമ്മുടെ പ്രാർത്ഥനകൾ പോലെ പ്രാർത്ഥിക്കാം. ഭഗവാനെ നമസ്കരിക്കുക. നമ്മൾ എന്താണ്, നമുക്ക് ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം തന്നതിന് നമ്മൾ നന്ദി പറയല്ലേ. നമുക്ക് പല ഉപകാരങ്ങൾ ചെയ്ത നമ്മൾ പലരോടും നന്ദി പറയല്ലേ. അപ്പൊ അതുപോലെ തന്നെ ഭഗവാനോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. നമുക്ക് ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഈ മനുഷ്യ ജന്മം തന്ന, അതിൽ തന്നെ ബഹുനാം ജന്മനാമന്തനാനവാൻമ പ്രവത്യന്റെ വാസുദേവ സർവമിതി സമഹാത്മതും, അനേക ജന്മങ്ങൾക്ക് ശേഷമാണ്, അനേകം ആയിരക്കണക്കിന് ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഭഗവാനാണ് പരമദിവ്യത്വം പുരുഷൻ എന്ന് മനസ്സിലാവുന്നത് തന്നെ. അപ്പോ അങ്ങനെ എന്താണ്, നമുക്ക് ആ കൃഷ്ണാബോധം ലഭിച്ചാലേ, അങ്ങനെയുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ ജന്മം തന്നെ നമ്മൾ ഭഗവാനോട് എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ഭഗവാനെ പ്രണമിക്കുക. അപ്പൊ രാവിലെ പ്രണമിക്കുക നമ്മൾ, പിന്നെ എന്താണ് തിരിച്ചു വന്നിട്ടാകുമ്പോൾ നമ്മൾ പ്രണമിക്കുക, ഉറങ്ങാൻ പോകുമ്പോഴും നമ്മൾ പ്രണമിക്കുക. അങ്ങനെ എപ്പോഴൊക്കെ നമുക്ക് പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മൾ പ്രണമിക്കുക. എന്താണ്, വൃന്ദാവനത്തിൽ തന്നെ ആ എന്താണ് നമ്മുടെ ഗോസ്വാമി ഉണ്ടായിരുന്നു, രഘുനാഥ ദാസ് ഗോസ്വാമി. അദ്ദേഹം ഒരു ദിവസം 3000 പ്രാവശ്യം നമസ്കരിച്ചിരുന്നു. 1000 പ്രാവശ്യം ഭഗവാനെ നമസ്കരിക്കും, 2000 പ്രാവശ്യം ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെയും നമസ്കരിക്കും. അങ്ങനെ 3000 പ്രാവശ്യം നമസ്കരിച്ചിരുന്നു. നമ്മൾ ഭഗവാനെ നമസ്കരിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും എന്ന് പറയും നമ്മുടെ ഗുരു മഹാരാജ്, പരമപൂജ്യ ശ്രീല ജയപതാക സ്വാമി ഗുരു മഹാരാജ് പറയുന്നു, നിങ്ങൾ കൃഷ്ണനെ വിശ്വസിക്കുന്നുവെങ്കിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ എന്തു പറയുന്നുവോ അത് അനുസരിക്കണം. അപ്പൊ നമ്മള് ഭഗവാനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഭഗവാന്റെ ഭക്തനാണെങ്കിൽ നമ്മൾ ഭഗവാൻ പറയുന്നത് അനുസരിക്കണം. നമ്മൾ ഭഗവാന്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം, നമ്മളത് അനുസരിക്കണം അല്ലെ. ഭഗവാൻ നേരത്തെ പറയുന്നു, ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങൾ സമർപ്പിക്കുക അല്ലെ. ഇതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, സുസുഖം കർത്തുമവ്യം, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണെന്ന് പറഞ്ഞാലേ. നമ്മൾ എന്തെങ്കിലും ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുക പറ്റുന്ന രീതിയിൽ, ഒന്നുമില്ലെങ്കിൽ തുളസി ഇല, അല്ലെങ്കിൽ പൂവ്, അല്ലെങ്കിൽ ഒരു പഴം, അല്പം ജലം, എന്താണ് പറ്റുന്നത് അത് സമർപ്പിക്കുക. പിന്നെന്താണ്, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാനെ എപ്പോഴും പ്രണമിക്കുക. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. നേരത്തെ 34 പറഞ്ഞത് ഇത് തന്നെ ഇനി 1865 വീണ്ടും ഭഗവാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? അത് അത്രയും എന്താണ് പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഭഗവാൻ വീണ്ടും 2 പ്രാവശ്യം പറയുന്നുണ്ട്. ഇനി 1865 ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മളത് ചെയ്യുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുകയും ചെയ്യുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ